രണ്ടാഴ്ച മുമ്പ് ഞാനിവിടെ വന്നിരുന്നു, അന്ന് പഞ്ചായത്ത് മെമ്പറാ. ഇനി അങ്ങോട്ട് സാറിന് ദിവസവും ഇവിടെ വരാം, എപ്പോ വേണമെങ്കിലും. വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സമയമില്ല. അതിരിക്കട്ടെ, ഇത് കഴിഞ്ഞ് നമ്മൾ എവിടെയാ പോകുന്നേ? ബാലാജി നഗറിൽ പോകണം സാർ. എന്തിനാ? അവിടെ ഒരു സ്കൂൾ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനാണ്. സ്കൂളോ? 5 വയസ്സുള്ളപ്പോൾ ഞാൻ സ്കൂളിൽ പോയതാ, പിന്നെ സ്കൂൾ കണ്ടിട്ടേ ഇല്ല. എടോ, ഞാൻ പറയാതെ എൻ്റെ മുമ്പിൽ ആരും കയറി പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം. മനസ്സിലായോ? താടോ ഇതാ സാർ. സാറിന്റെ പഴയ കാര്യസ്ഥനാ, അങ്ങയുടെ ചെരുപ്പ് തുടച്ചോണ്ടിരുന്ന പഴയ ആള് തന്നെ. സാറേ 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 സാറിന്റെ കാലത്ത് കാണിച്ച സാറേ, ഞാൻ ഒന്ന് തൊട്ടോട്ടെ സാറേ, ഒന്ന് തൊട്ടോട്ടെ സാറേ, പ്ലീസ് സാർ. സാറേ മതി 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 സാറേ, സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഉടനെ തന്നെ അമ്പലത്തിൽ പോണമെന്ന് ജോലിച്ചര് പറഞ്ഞായിരുന്നു, അതാ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത്. സാറാണ് എന്നും എന്റെ ദൈവം. ദൈവമേ, ഇനി ഒരു മാസം കൂടി മതി. സാറിന് പുറത്തു വരാം. ഡിവിഷൻ ബെഞ്ചില് ആകെ 5 പേരാ ഉള്ളത്, അതിൽ 2 പേര് സാറിനെതിരാ. അവരരച്ചോണ്ടിരിക്കട്ടെ, നമുക്ക് ബാക്കി 3 പേര് മതി, തീരുമാനം ഉണ്ടാവും. പവർ ഇപ്പം നമ്മുടെ കയ്യിലല്ലേ ഉള്ളത്, ഇനി ഇഷ്ടം പോലെ എന്നാന്ന് ചെയ്യാം. അത് സാറിന്റെ ഇഷ്ടം, സാറിന്റെ ഇഷ്ടം. വേറെന്തെങ്കിലും വേണമെന്ന് വെച്ചാ പറഞ്ഞാ മതി കേട്ടോ. വിജയലക്ഷ്മി എന്നൊരു നല്ല ഫിഗർ ഉണ്ട്, കൊണ്ടുവരട്ടെ ഞാൻ. എനിക്ക് ആവശ്യമുള്ളത് മാത്രം പറ, അവനെ കിട്ടിയോ? അവനെ കിട്ടിയോന്ന്? അവൻ എവിടെയുള്ളത് പറ, പറയാൻ എവിടെ അവനുള്ളത്? വീണ്ടും പറഞ്ഞാലോ, ഞാൻ മുതലാളിയോടൊന്ന് ചോദിക്കട്ടെ, തീർച്ചയായും ഞാൻ ശരിയാക്കി തരാം. നീ പോയിട്ട് അടുത്ത ആഴ്ച വാ. ശരി, അങ്ങനെ ആവട്ടെ. എന്താ മാധവ, കേറ്റി തീർന്നില്ലേ? പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ, മഴ പെയ്യുന്നതിന് മുമ്പ് വേഗം ആശ്രമത്തിൽ കൊണ്ടുപോയി ഇറക്ക്. ഇപ്പൊ പുറപ്പെടും. ചോറ് വെക്കേണ്ട അരിയാ, ലേറ്റാക്കരുത്. കൊച്ചു മുതലാളിക്ക് ദേഷ്യം വരും. നമസ്കാരം സാർ. നമസ്കാരം. എന്താ കൊച്ചങ്ങനെ കാണണം? അകത്ത് മണിയടിക്കുന്ന ശബ്ദം കേട്ടില്ലേ? പൂജ ചെയ്തോണ്ടിരിക്കുക, കഴിയാറായി. എന്താ കാര്യം? വെല്ലു വീട്ടുകാര് വെള്ളം തടഞ്ഞു വെച്ചിരിക്കുക. ഓ, അതിനെപ്പറ്റി സംസാരിക്കാൻ വന്നതാണോ? ഇപ്പൊ വരും.
വെള്ളത്തിന്റെ പ്രശ്നം സംസാരിക്കാൻ വന്നതാ. കെട്ടുതാലി പണയം വെച്ച് വിത്ത് വാങ്ങിയതാ. വെള്ളം വേണ്ട സമയത്ത് അത് കിട്ടാതിരുന്ന പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും അങ്ങനെ? കൊച്ചങ്ങുന്നേ, വിളവുള്ളപ്പോ വിലയില്ല, വിലയുള്ളപ്പോ വിളവുമില്ല. ഈ അവസ്ഥയില് വെള്ളം അവര് തടഞ്ഞു നിർത്തിയിരിക്ക. ഞങ്ങള് ജീവിക്കണോ അതോ മരിക്കണോ? കൊച്ചങ്ങുന്ന് തന്നെ പറയേ. അങ്ങുന്നേ അങ്ങുന്നേ, ഞങ്ങൾക്ക് ലാഭം കിട്ടിയില്ലെങ്കിലും വേണ്ട, മുടക്കിയ മുതലെങ്കിലും തിരിച്ചു കിട്ടുമോ എന്നുള്ള പേടിയില്ല ഞങ്ങളിപ്പോ ജീവിക്കുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കൂടി വന്ന എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ മോനെ. അങ്ങുന്നേ, ഞങ്ങളുടെ അന്നം മുട്ടിക്കുന്ന പണിയാ. അനുവാദം തന്നാ അവന്റെ തല ഞങ്ങൾ കൊയ്യും. അങ്ങുന്നേ, നാട്ടുകാർക്കെല്ലാം ചോറ് കൊടുക്കുന്ന ഞങ്ങളുടെ വയറ്റത്തടിച്ചാലോ? ഇത് ക്രൂരതയല്ലേ അങ്ങുന്നേ? അണ നിറച്ചും വെള്ളവാ, എന്നിട്ട് ആ വലിയ വീട്ടുകാർ പറയുന്നത് അണയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലെന്നാ. ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ എന്താ ചെയ്യുന്നത്? കൃഷി സ്ഥലത്തേക്ക് വെള്ളം വിടുന്നില്ല അങ്ങുന്നേ. ഞങ്ങളുടെ പയറെല്ലാം ഉണങ്ങി അങ്ങുന്നേ. വെള്ളം തുറന്നു വിടണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അവിടെ ആൾക്കാരെല്ലാം വന്ന് ഞങ്ങളെ തല്ലി ചതക്കി അങ്ങുന്നേ. ഒന്ന് ചോദിക്കങ്ങുന്നേ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വന്ന് ചോദിക്കങ്ങുന്നേ. ആര് വന്ന് പറഞ്ഞാലും ശരി, ബണ്ട് അടച്ചത് അടച്ചത് തന്നെയാ, തുറക്കില്ല. ഇനി ആരെങ്കിലും അത് തുറക്കാൻ ശ്രമിച്ചാ ഒരു തുള്ളി പോലും വെള്ളം കിട്ടില്ല, ചോരപ്പൊടി ഒഴുകും. വെള്ളം ചോദിച്ചപ്പോ ചോര തരാമെന്ന് പറയുന്നുണ്ടോ? നിങ്ങക്ക് വലിയ മനസ്സാ. ഈ കളിയാക്കലൊക്കെ കൈവച്ചോ. ഇത് കളിയാക്കിയതല്ല, ഒരു ഗർഭിണിയെ പട്ടിണിക്കിട്ട് കൊല്ലുന്നതും പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കാൻ നശിപ്പിക്കുന്നതും ഒന്ന് തന്നെയാ. ചുമ്മാണെന്ന് ഒച്ച വെക്കാതെ, ഒരു ലിറ്റർ വെള്ളത്തിന് 15 രൂപയാ, പാലിനെ കട്ടി ഇരട്ടി വിലയാ, അതറിയാലോ. കാറ്റും വെള്ളവും പൊതു സ്വത്തായതുകൊണ്ടാ ഇവരെല്ലാം ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. അതിൽ കൈവയ്ക്കാൻ സമ്മതിക്കില്ല. അത് ചോദിക്കാൻ നീ ആരടാ? നീ നാട്ടിലേക്ക് കുടിയേറിയവരല്ലേ? അച്ഛൻ അപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് ഞങ്ങളോട് താമസിക്കുന്നതാ. കൂലി കൊടുത്ത് 1 വരെത്ത് 4 വരെ കൂട്ടിക്കൊണ്ട് വന്ന നീ നേതാവാന്ന് വിചാരിച്ചോ? ഇവര് കൂലിക്ക് വേണ്ടി വന്നവരല്ല, മനുഷ്യത്വം തേടി വന്നവരാ. അത് നിനക്ക് മനസ്സിലാവില്ല. എടാ, എല്ലാം എനിക്ക് മനസ്സിലാവും. കുറെ കാലം ഞാനിത് കാണുന്നതാ. നീ നാട്ടിലേക്ക് വന്നപ്പോ തൊട്ട് പ്രശ്ന. നിങ്ങൾക്ക് പ്രശ്നമായിരിക്കാം, ഇവർക്ക് സമാധാനം വേണ്ടത്. ഇപ്പൊ അതല്ല പ്രശ്നം. ഞങ്ങൾക്ക് വെള്ളം വേണം, നിങ്ങളായിട്ട് തരുന്നത് നല്ലത്. ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയില്ല. ജന വേണ്ട, ജന വേണ്ട. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പൊ നാട്ടിൽ വെള്ളമില്ല എന്ന് പറയുന്നത് ഒരു ഫാഷനായിട്ട് മാറിപ്പോയിരിക്കുക. ഇത് എവിടെ പോയി അവസാനിക്കുമെന്ന് ആർക്കറിയാം? നമസ്കാരം, നമസ്കാരം. എന്താ ഒന്ന് സമാധാനമായിട്ടിരിക്കേ. സുകുമാര, രണ്ട് ഭാഗത്ത് ന്യായമുണ്ട്. എന്താ സംസാരിച്ചു തീർക്ക? നിങ്ങൾ എന്ത് പറയാനാ? അത് ഞാൻ കേൾക്കണമെന്നുണ്ടോ? വെള്ളം ഇല്ലെന്ന് പറഞ്ഞ ഇല്ല. നിങ്ങൾ ആരാ ഇല്ലെന്ന് പറയാൻ? നിങ്ങൾക്ക് ആര് രാഷ്ട്രപതിയോ അദ്ദേഹം തന്നെയാണ് ഞങ്ങൾക്ക് രാഷ്ട്രപതി. നിങ്ങൾക്ക് ആര് മുഖ്യമന്ത്രിയോ അദ്ദേഹം തന്നെയാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി. അവര് തരില്ലെന്ന് പറയട്ടെ, അപ്പൊ നോക്കാം. അതുവരെ എന്താ മോനെ ഇത്? വേണ്ട, സംസാരിച്ചു തീർക്ക. ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് വളർത്തല്ലേ. അല്ല, ഇവരൊക്കെ ആരാ? നമ്മള് സഹോദരങ്ങളും കൂടപ്പറപ്പുകളും അല്ലേ? അവർക്ക് വെള്ളം കൊടുക്കില്ല എന്ന് പറഞ്ഞ എങ്ങനെയാ? മിനിസ്റ്ററോട് സംസാരിച്ച് ഞാൻ എല്ലാം ഏർപ്പാടാക്കിയേക്കാം. ആദ്യം വെള്ളം തുറന്നു വിടാൻ നോക്ക്. ഡാ, വെള്ളം വേഗം തുറന്നു വിടറാ. എന്താ സന്തോഷമായില്ലേ? ഇനി ജോളിയല്ലേ? എവിടെ പോയി ശങ്കര? കൊച്ചങ്ങുന്ന് എങ്ങോട്ട് പോയി? ഒരു നന്ദി പറയാന്ന് വെച്ച അപ്പോഴത്തേക്ക് പോയോ? വെറുതെ പോയതല്ലോ, വെള്ളം തന്നിട്ടല്ലേ പോയോ. ഹേ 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 ഓ ഓ ഓ ഓ
ഇത് ജയിച്ചാൽ ചെറുചൊരു കൂട്ടം. ഇത് ജയിക്കാൻ ചെറുചൊരു കൂട്ടം. നീ പോരാട്ടത്തിൽ നിന്നും വീരനായ ഒരു മിന്നൽ പോലെ ലക്ഷ്യം ഉള്ളിലുള്ളവൻ ഒരു പല്ലക്കീലുയേറിയാതെ നിന്നവൻ എന്റെ സ്വന്തം കാലിൽ നിന്ന് ജയം കണ്ടവൻ. തകതിവി തകതിവി ആട്ടം ഇത് ജയിക്കാൻ ചെറുചൊരു കൂട്ടം. നീ പോരാട്ടത്തിൽ നിന്നും വീരനായകൻ ഒരു മിന്നൽ പോലെ ലക്ഷ്യം ഉള്ളിലുള്ളവൻ ഒരു പല്ലക്കീലുയേറിയാതെ നിന്നവൻ എന്റെ സ്വന്തം കാലിൽ നിന്ന് ജയം കണ്ടവൻ. അതിനൊരു സന്ധിയുമില്ല ചതിയും തുണിയും കണ്ട അത് ഉള്ളത് കൈകിലമുള്ള ഞങ്ങളിലൊരുവൻ പോലെ നീ വാഴുക സോദരനായി ഞങ്ങളുടെ ഹൃദയങ്ങളിലോ നീ പൂജാ വിഗ്രഹമല്ലേ ഒരു സിംഹം പോലെ മുന്നിൽ നാടം നീറണം. നീ പകലും ചൂടിൽ പലതും താണ്ടി ഏറണം. ഇത് ജയിക്കാൻ ജനിച്ചൊരു കൂട്ടം. നീ പോരാട്ടത്തിൽ നിന്നും വീരനായകൻ. ഒരു പല്ലക്കീലും വേറിടാതെ നിന്നവൻ എന്നീ സ്വന്തം കാലിൽ നിന്ന് ജയം കണ്ടവൻ. പാർട്ടി ഫണ്ടിലേക്ക് ആവശ്യപ്പെടുമ്പോഴൊക്കെ എന്റെ പണം വേണം. നിനക്ക് എം എൽ എ ആവണമെങ്കിൽ എന്റെ പണം വേണം. എന്നാൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഒന്നും ചെയ്യുകയില്ല. എവിടുന്നോ നമ്മുടെ നാട്ടിലേക്ക് ജോലി അന്വേഷിച്ച് വന്നവനാ നിനക്ക് വലുത്. അവൻ ചോദിച്ച ഉടനെ നീ വാരി വെതറും. നാട്ടുകാരുടെ മുമ്പിൽ മാനം പോയി. അത് പോയിട്ടിപ്പോ കുറെ വർഷമായി. ഇലക്ഷൻ വരുമ്പോ കണ്ടോളാം. പറയുന്നത് കേട്ടില്ലേ, ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് നിന്റെ ഒരു ശീലമായിപ്പോയി. പണത്തെ പറ്റി എപ്പോഴും പറയുന്നുണ്ടല്ലോ, ആ പണം മാത്രമേ നിന്റെ കയ്യിലുള്ളൂ. എന്നാ അവൻ അങ്ങനെയല്ല. അവൻ ബുദ്ധി ഉപയോഗിച്ചാ കാര്യങ്ങൾ സാധിക്കുന്നത്. ഒരു വാക്ക് അവൻ പറഞ്ഞാലുണ്ടല്ലോ, ആളുകൾ മയിൽക്കുറ്റി പോലെ അവിടെ കുത്തിയിരിക്കുന്നത് ചുമ്മാതാണെന്നാണ് വിചാരിച്ചത്. അവൻ ന്യായം പറയുന്നു, നല്ലത് ചെയ്യുന്നു. നമ്മൾ അങ്ങനെയാണോ? എന്താണ് പാട്ടെ, ആടിനെ വെട്ടിയോടാ? അതില്ലാതെ പിന്നെ എങ്ങനെയാ അകത്ത് നടക്കണ്ടേ? അല്ലടാ, കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ആട് തന്നെത്താൻ ചത്തതാണോ അതോ നിങ്ങൾ അതിനെ വെട്ടിക്കൊന്നതാണോ? രണ്ടു മൂന്ന് ദിവസമായിട്ട് അത് ദഹിച്ചിട്ടില്ലായിരുന്നു. അതെങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചു? ഇവന്റെ കരണക്കുറ്റിക്കിട്ട് അടിച്ചിട്ട് എന്ത് കിട്ടാനാ? ഇവനടിച്ച ഒരടിയെങ്കിലും അവനെ അടിക്കാൻ പറ്റുമോ നിനക്ക്? അതുകൊണ്ട് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാല്, നിന്റെ മുത്തച്ഛൻ ബ്രിട്ടീഷുകാർക്ക് ഉപദേശം കൊടുത്ത് പട്ടും വളയും വാങ്ങിയവനാ. ആ രക്തമല്ലേടാ നിന്റേത്. ആ ബുദ്ധി ഇവന്റെ കാര്യത്തിലും നമ്മൾ പ്രയോഗിക്കണം. മനസ്സിലായില്ലേ? അവന്റെ അടുത്ത് നേർക്ക് നേരെ നിന്ന് പൊരുതാതെ മറഞ്ഞിരുന്ന് അടിക്കണം. അടിച്ചത് ആരാണെന്നും അറിയാൻ പാടില്ല, എങ്ങനെയാണ് അടിച്ചതെന്നും അറിയാൻ പാടില്ല. നീ അടി അടിയില്ല. കൊയ്ത് തീരാറായി. വിളവൊന്നും അത്ര മോശമല്ല. തെങ്ങുകൾ കുറച്ച് വാടിപ്പോയി. വെള്ളത്തിന്റെ പ്രശ്നം തീർന്നല്ലോ, ഇനി ശരിയാവും. ആ എം എൽ എ പറഞ്ഞത് കേട്ടില്ലേ,
മന്ത്രിയോട് പറഞ്ഞെല്ലാം ഒത്തുതീർപ്പാക്കാവുന്നു. എം എൽ എ ഒത്തുതീർപ്പാക്കും, അവരുടെ വിശ്വാസം വേണ്ട. ഏയ് മോളെ സൂക്ഷിച്ച്, ഇല്ലേ താഴെ വീഴും. അത് പ്രാവനുള്ളതാ, പോടാ കൂടെ പോടാ. എപ്പോ നോക്കിയാലും തിന്നോണ്ട്. രണ്ടെണ്ണം എടുത്ത് കഴിച്ചേന. കൊച്ചങ്ങുന്നനോട് കാര്യമൊക്കെ പറഞ്ഞ് ചുമതല അങ്ങോട്ട് ഏൽപ്പിക്കാം. നമസ്കാരം. അങ്ങുന്നനെ കാണാനാ വന്നത്? നമ്മുടെ ദേവീക്ഷേത്രത്തില് 20 വർഷമായിട്ട് ഭരിക്കുന്നത് വലിയ വീട്ടുകാരാ. എല്ലാ വർഷവും ഉത്സവവും ആഘോഷങ്ങളൊക്കെ നടക്കുന്നതാ. അതിന്റെ കണക്കൊന്നും ഞങ്ങളാരും ഇതുവരെ ചോദിച്ചിട്ടില്ല, അവരും കാണിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അത്ര വിശ്വാസമായിരുന്നു. ഞങ്ങൾ വിശ്വസിച്ച ദൈവത്തെയാ അങ്ങേരെ ഏൽപ്പിച്ചത്. ഞങ്ങളുടെ വെള്ളം അങ്ങേര് തടഞ്ഞു വെച്ചില്ലേ, അതോടെ അങ്ങേരോടുള്ള ബഹുമാനവും പോയി. ഇനി അങ്ങോട്ട് മോൻ ആ ചുമതല ഏറ്റെടുക്കണം. അതെ അതെ അതെ. അത് ശരി. നിങ്ങൾ ഈ പറയുന്ന പദവി തോളിടുന്ന സഞ്ചിയൊന്നുമല്ല, വലിയ ഭാണ്ഡോ. അത് ചുമന്ന പാവപ്പെട്ടവന്റെ കഷ്ടത കാണാൻ കഴിയില്ല. അതാ ഞാനിതൊന്നും ആഗ്രഹിക്കാത്തത്. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ പാട്ടിന് വിട്ടേക്ക്. അങ്ങനെ പറയരുത് മോനെ. മോൻ വന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ആശ്വാസം ഉണ്ടായത്. അതെന്നും നിലനിൽക്കണമെന്നാ ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എം എൽ എ ആയിട്ടോ എം പി ആയിട്ടോ നിൽക്കാനൊന്നുമല്ല, ഇത് ഞങ്ങൾ അങ്ങേക്ക് തരാൻ തീരുമാനിച്ചൊരു സ്ഥാനം. ശരിയാ, ആരെങ്കിലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച സംഭാവന തന്നാൽ മതി, ഉടനെ അത് വാങ്ങി അവനൊരു സ്ഥാനവും കൊടുക്കും. നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചും വിടും. അവൻ നമ്മളെ റോഡിൽ ഉപേക്ഷിച്ച് പോയി കളയും. നമ്മൾ വീണ്ടും ഇങ്ങനെ തന്നെ. എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹം. നിങ്ങളിൽ ഒരാളെ ജീവിക്കണം. പദവി മര്യാദയൊക്കെ തന്നെ ഒരിക്കലും എന്നെ മാറ്റി നിർത്തരുത്. ഇനി എല്ലാം അങ്ങയുടെ ഇഷ്ടം. ഞങ്ങൾ പോയിട്ട് വരും. എന്തിനെ കരയണേ? പറ മോളെ, ആരെങ്കിലും അടിച്ചോ? പറ മോളെ, എന്താ പറ്റിയത്? എന്തോ കണ്ട് പേടിച്ച പോലെ ഉണ്ടല്ലോ. ഡാ എന്താ സംഭവിച്ചത്? അങ്ങനെ നമ്മുടെ ഗൗരി ആട്ടിൻകുട്ടിയെ മേയ്ക്കാൻ പോയില്ലേ? ആട്ടിൻകുട്ടി സുകുമാരൻ മുതലാളിയുടെ തോട്ടത്തിലേക്ക് കയറിപ്പോയി. അതൊരു മിണ്ടാ പ്രാണിയാണെന്ന് പോലും നോക്കാതെ സുകുമാരൻ മുതലാളിയുടെ അനിയൻ ദിവാകരൻ അതിനെ വെടിവെച്ച് കൊന്നങ്ങുന്നേ. ഒരുപക്ഷെ അത് ഉന്നം തെറ്റിയിട്ട് മോളുടെ മേത്തങ്ങാനും കൊള്ളുന്നു പോലും അവൻ ആദവിച്ചതേയില്ല. കൊച്ചങ്കുന്നുണ്ടോ? ഒന്ന് വിളിക്കാമോ? ഞങ്ങക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അയ്യോ ചോര, കൊച്ചങ്കുന്നേ. സാറേ എന്തുണ്ടായി? പാവങ്ങൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സർക്കാരിൽ നിന്ന് കൊടുത്ത അരി ഇവരെടുത്ത് മാർക്കറ്റ് മറച്ചു വിട്ടിട്ട് പുഴുവുള്ള അരിയാ ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്ക് വലിയ വീട്ടുകാരി തരുന്നത്. എന്തായത്? അദ്ദേഹം എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന ആളുകളാ ഞങ്ങള്. നിങ്ങൾക്ക് എന്ത് പുണ്യം കിട്ടാനാ ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോ എന്റെ മൂക്കിന്റെ പാലും അടിച്ചു പൊളിച്ചു. നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത് വരെയും അവർ വഞ്ചിച്ചുകൊണ്ടേയിരിക്കും. ചോദ്യം ചെയ്താൽ മാത്രമേ ആവശ്യമുള്ളത് കിട്ടൂ. ചോദ്യം ചെയ്താൽ അടിക്കുമല്ലേ? അത് ഒരാൾ ചോദിച്ചാൽ അങ്ങനെയാ, നാട് മൊത്തം പോയി ചോദിച്ചാൽ കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് അരിയല്ലേ ആവശ്യമുള്ളത്. ചേട്ടാ ഗോഡൗണിന് ആവശ്യമുള്ള അരി കൊടുത്തേക്ക്. ആദ്യവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ഇതാ ആരാ അടിച്ചത്? വലിയ വീട്ടിലെ ദിവാകരനാ. സാരമില്ല, വാ പോവാം. അല്ലെങ്കിൽ തന്നെ നിക്കക്കളിയില്ല. അതിന്റെ കൂടെ ഇതും കൂടെ. ചന്ദ്ര, അതെ, കാശ് പോകുന്നില്ലെന്ന് എനിക്ക് വിഷമമൊന്നുമില്ല. സുകുമാരൻ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പ്രശ്നത്തിന്റെ വലിയ പ്രശ്നങ്ങളായിട്ട് നിൽക്കുക. ഇവനും കൂടി വന്നതറിഞ്ഞാ ഇനി എന്താണോ സംഭവിക്കുന്ന ആർക്കറിയാം. ശരി, ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ. എന്താ അളിയൻ എം എൽ എ ആയിട്ട് മത്സരിക്കാൻ പോകുന്നുണ്ടോ? അതോ എന്നെ തന്നെ നിർത്തുവോ? ഒന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഇതൊക്കെ? നോക്ക്, അവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നീയാണ് വിവരക്കേട് പറയുന്നത്. പോയി ജോലി നോക്ക്. കൊടുക്ക് കൊടുക്ക്, ശരിക്കും അങ്ങോട്ട് കൊടുക്ക്. ഞാൻ നാളെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്, അത് നാളെ കണ്ട് മനസ്സിലാക്കോ. എന്താ ഞാൻ കിറുക്കനെ പോലെ എന്താ സംസാരിക്കുന്നതെന്നാണോ നീ നോക്കുന്നേ? ഏ ഓടാ, നാളെ കാണാ നേരിട്ട്. ഏയ് നാളെ കാണാന്ന് പറഞ്ഞില്ല, പിന്നെ എന്താ നോക്കുന്നേ? ഓടാ. എന്തായാലും എന്നെ ബഹുമാനിക്കാത്തേ. ഏ മെതുക്കിടി, എന്താ വായി നോക്കി കണ്ടില്ല മനുഷ്യ? ഓ ശരി ശരി ശരി. ആ ശരി, ആ എല്ലാരും വരി വരിയായിട്ട് ഇറങ്ങ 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 വേഗം വേഗം ഇറങ്ങ ഇറങ്ങ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. എന്താ ഞാനേ ഓസിയാ, എന്റെ കൂടെ ഇത്തരം പേര് എന്താണോ ആലോചിക്കുന്നേ?
നിന്റെ മനസ്സിലുള്ളത് ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചെന്നല്ലേ ഇപ്പൊ ആലോചിക്കുന്നേ. ഏയ് ഇല്ലല്ലോ, എനിക്കും മനസ്സിലായടാ. എന്റെ പെങ്ങടെ ഭർത്താവിനോട് വരാൻ പറയടാ. നിങ്ങളുടെ പെങ്ങടെ ഭർത്താവ് ഇവിടെ? ഓ, എന്റെ അളിയനോട് വരാൻ പറയടാ. അളിയന പോടാ. ഇവനെന്താ വട്ടായ? സോമരാജെ, നമ്മൾ എത്ര കെഞ്ചി ചോദിച്ചാലും മയിലി പീലി തരുമോ? സിംഹം എന്താ പല്ലൂരി കൈ തരുമോ? അത് വേണ്ട, പുലി നഖം പിഴുതു തരുമോ? നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ചില ആളൊക്കെ കിട്ടും. ഇന്നത്തെ കാലത്ത് ചെറുക്കന്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുപോകുന്നത് മാന്യതയല്ല. ഞാൻ എന്താ അന്യന്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്? ഇവള് ജീവിക്കാൻ പോകുന്ന വീടാ. എന്റെ പെങ്ങളെ ഞാൻ തന്നെ കൊണ്ടുപോയി നിശ്ചയം ചെയ്ത് കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? അത് ശരിയാ. അത് മാത്രമല്ല, കല്യാണമാകുമ്പോ കത്തെഴുതി എല്ലാരും ക്ഷണിക്കണ്ടേ? അളിയന്റെ ജോലിയല്ലേ അപ്പൊ കുറയുന്നേ? പിന്നെ ജോത്സ്യനാണെങ്കിൽ ഇന്ന് നല്ല ദിവസം എന്താ പറഞ്ഞേ? അതുകൊണ്ട് ഉടനെ കാര്യം നടത്തിയേക്കാം. അങ്ങനെ ചെയ്യാന്നേ. ഏയ്, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ? എന്താടാ, എത്ര നാളെ ഞാൻ കൂടെ ഉണ്ട്? എന്നോട് ഒരു വാക്ക് പോലും പറയാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തോന്നിയല്ലോ. എന്താ പുലമ്പുന്നത്? പുലമ്പലോ, എന്താ തമാശ പറയാ? ആ വാതിക്കലേക്ക് നോക്ക്, പട്ടുസാരിയും ചുറ്റി താമ്പൂലും എടുത്ത് അവിടെ പായയും വരെ ചിരിപ്പുണ്ട് ആള്. അമ്മേ, അല്ല, പെണ്ണിന് സ്വർണ്ണൊന്നും ഇല്ലല്ലോ. സ്വർണം കൊടുത്ത് കല്യാണം നടത്തണം എന്നിട്ട് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? അതെല്ലാം നമുക്ക് അവകാശപ്പെട്ടതല്ലേ. അളിയ, അനിയത്തി, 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 അളിയൻ, അളിയൻ, ഞാൻ വന്നു. എന്നെ വിളിച്ചത് വേറൊന്നിനുമല്ല, പെണ്ണിനെന്ത് കൊടുക്കണമെന്ന് ചോദിച്ചോ? ഇപ്പൊ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും? ഞാനൊന്നും ചെയ്യാൻ പോകില്ല, അങ്ങോട്ട് ചെല്ലു. അതിനാണോ എല്ലാരും വന്നത്? പോരാ, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, പുള്ളിക്ക് കിട്ടിയ പങ്ക് നിങ്ങൾക്ക്. തമാശ കളിക്ക, ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ട് വെറുതെ വിടുന്നത്. ഇതോടെ നിർത്തിക്കോണം. ഇതുപോലത്തെ പണി ഇനി എന്റെ അടുത്ത് കാണിച്ച ഷേപ്പ് മാറും, മനസ്സിലായോ? ശരി ശരി, എന്തായാലും വന്നല്ലേ, കാപ്പിയും പലഹരൊക്കെ കഴിച്ച് പോവാനുള്ള വഴി നോക്ക്. ഒരു വാക്കുപോലും പറയാതെ പെണ്ണിനെയും കുട്ടി ഇങ്ങോട്ട് വന്നാൽ എന്താ അർത്ഥം? നിങ്ങൾക്കൊന്നും തോന്നില്ലായിരിക്കും. ആ പെണ്ണിന്റെ മനസ്സിന് എന്ത് വേദനയുണ്ടാവും? അതിനെ പോയി പറഞ്ഞ് മനസ്സിലാക്ക്, ബാക്കിയെല്ലാം പിന്നെ സംസാരിക്കും. ഇതിലെ പോ. തെറ്റ് തന്നെ, വിട്ടേക്ക്. അയക്ക് ഒട്ടും ബുദ്ധിയില്ലാത്തത് കൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. എന്റെ യോഗം ഇങ്ങനെ ജീവിച്ചു തീർക്കാന്. സാരമില്ല, അല്ല മോനെ, എന്നായാലും നീ ഒരു കല്യാണം കഴിക്കേണ്ടവനല്ലേ, പിന്നെ നിനക്ക് ഇങ്ങനത്തെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഈ പെണ്ണ് വേണമെന്നില്ല, നീ ഇഷ്ടപ്പെടുന്ന ആരാണെന്ന് പറഞ്ഞ. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ ഞാൻ എന്തുകൊണ്ടാ വേണ്ടെന്ന് പറയുന്ന അറിയില്ലേ? പിന്നെ എന്തിനാ കുറച്ചു ദിവസം എന്നൊന്ന് വെറുതെ വിട്ടേക്ക്, തനിച്ചു വിട്ടേക്ക്, ടോർച്ചർ ചെയ്യാതെ. ശരി, പോട്ടെ മോനെ. ശരി, നടക്കേണ്ട സമയത്ത് എല്ലാം നടക്കും. പോരെ. എടാ, പണിയെല്ലാം വേഗം അവസാനിക്കില്ലേ? ഇപ്പൊ തീരുന്നേ. ബോംബെ നിന്ന് മോള് വരുന്ന ദിവസാ. ഈ ഫിനോലെക്സ് വയറ് നല്ല വയറാണോടാ? അതിന് സംശയിക്കേ വേണ്ട, ഫിനോലെക്സ് നമ്പർ വണ്ണാ. വേഗം തീർക്ക്. എടാ, ഇവിടെ എവർടാ മണിമേഖല? നാട്ടിലേക്ക് എത്തിയിട്ടും തറവാട്ടി കയറാതെ വയലും വരമ്പും കാണാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. ആ മോള് മാത്രമല്ല പോയത്, കൂടെ കുറെ പെമ്പിള്ളേരും ഉണ്ടെന്ന്. നമ്മുടെ നാട്ടിലെ പിള്ളേര് പെശകാണോ? സുഖം തന്നെ മോളെ. നീ എന്ത് പറയുന്നു, നന്നായി പഠിക്കുന്നുണ്ടോ? ശരിക്കും പഠിക്കുന്നുണ്ടോ ഇവള്? എന്റെ പേരെ കൂടി വന്നു, വാ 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 വാ. അയ്യോ എന്റെ ചക്കരെ ചക്കരെ, സുഖാണോ മോളെ? ദേ നിന്റെ അമ്മ വിളിക്കുന്നല്ലോ. എന്താ മോളെ നീ ഇത്ര ക്ഷീണിച്ചു പോയത്? അത് തോന്നതാ. ആ നന്നായിരിക്കുന്നു, ഇത്തവണ ഒരു മാസം കഴിഞ്ഞിട്ട് പോന്നുള്ളൂ. സംസാരിച്ചോണ്ട് നിക്കാതെ, ബോംബെ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നതല്ലേ, വേഗം ഭക്ഷണം വിളമ്പാൻ നോക്ക്. സാർ, നിങ്ങൾ ആരാന്ന് ചോദിച്ചിട്ടില്ലേ?
ഈ മഞ്ചാടി കുരു കൊണ്ട് കളിക്കാൻ പോലും അറിയില്ല. ഒന്ന് പോകും മുത്തശ്ശി, കല്യാണം കഴിച്ചിട്ട് മഞ്ചാടി കുരു കളിച്ചോണ്ടിരിക്കുവാണ് ആൾക്കാര്. പിന്നെ വേറെ എന്ത് ചെയ്യണോന്നാ? നിക്ക് നിക്ക്, ഞാൻ കാണിച്ചു തരാം. ദാ ഈ മഞ്ചാടി കുരു ഇങ്ങനെ എടുത്ത് ഓരോന്നിലും ഇങ്ങനെ അയ്യം ചെയ്യും. രണ്ടു ദിവസത്തേക്ക് ഞാൻ ഉണ്ടാവില്ല. എന്തെങ്കിലും കാര്യമുണ്ടെ ദിവാകരനോട് സംസാരിച്ചാ മതി. ശരി, എംഎൽഎ പോയി കണ്ടായിരുന്നു. അയാൾ ഏട്ടനോട് സംസാരിക്കണമെന്ന്. ഇന്ന് രാത്രി അയാൾ ട്രിവാൻഡ്രം പോകും. വേറെ എന്തെങ്കിലും പറഞ്ഞോ? അല്ല, എല്ലാ ഏട്ടനോട് കൈകാര്യം ചെയ്യാം. ഇറങ്ങടാ താഴെ. പറ എല്ലാരും അറിയട്ടെ. ക്ഷമിക്കണം അങ്ങനെ, രക്ഷിക്കണം അങ്ങനെ. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടല്ലേ ഞാൻ ആ അരിയിൽ മരുന്നടിച്ചത്. അങ്ങനെ എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞേ. അങ്ങനെ പറഞ്ഞത് കേട്ടില്ലേ? കുട്ടികൾക്ക് കൊടുക്കേണ്ട അരിയാണെന്ന് അറിയില്ലേ? എന്തിനാ അത് ചെയ്ത്? ഒരു തലമുറയെ നീ ഇല്ലാതാക്കാൻ നോക്കിയത്. മനുഷ്യനാണോ നീ? അവറ്റുള്ള ശാപം കിട്ടിയ നിന്റെ കുടുംബം ഉണ്ടാവും. പറ. നീയും മുലപ്പാൽ കുടിച്ചവനല്ലേ? വിഷമല്ലല്ലോ കുടിച്ചത്? എന്താടാ വീട്ടിൽ കയറി അനാവശ്യം പറയുന്നത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അത് അതേപടിയേക്ക് വിശ്വസിക്കുക. നാളെ നിന്നെ പറ്റിയാണ് അവർ പറയുന്നതെങ്കിലോ? മിണ്ടരുത്. നമുക്കുള്ളിലെ പ്രശ്നം നമ്മൾ തന്നെ തീർക്കണം. മറ്റുള്ളവരെ കൊല്ലുകയല്ല. നീ എന്താ ആഗ്രഹിക്കുന്നത്? അവനെന്നെ കുറ്റക്കാരനാക്കണം, അതല്ലേ? അതിന് നാട്ടിൽ ഒരുത്തനെങ്കിലും ജീവനോടെ ഇരിക്കണ്ടേ? എല്ലാവരെയും കൊന്നിട്ട് ശ്മശാനത്തിലെ നേതാവ് ജമയാന? ജനാ, എന്നെ ഇല്ലാതാക്കാൻ നീ വിചാരിച്ച പറ്റില്ല. വീണ്ടും ഞാൻ പറയാം, ഞാൻ ജയിക്കാൻ ജനിച്ചവൻ. എന്നെ എതിർക്കുന്നവന്റെ നാശത്തിനൊപ്പം ഞാൻ വളരും. എന്റെ ജാതകം അങ്ങനെ. ഇനി ഒരു തവണ മോളെ, എല്ലാം ഞാൻ പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ചില്ലേ? ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചാ കല്യാണം ആകാത്തവർക്കൊക്കെ ഉടനെ കല്യാണം ആകും. ഞാൻ ഇത്ര നാള് നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ട് ഇതുവരെ നിങ്ങളെന്നോട് പറഞ്ഞില്ലല്ലോ. എടാ, ഇതൊക്കെ മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ, നിനക്കിതിൽ എന്താ കാര്യം? നിങ്ങളെല്ലാരും കൂടി എന്റെ വില കളയണത് കേട്ടാ. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ നടക്കുന്നത് എന്റെ പേഴ്സണാലിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല. വേണമെങ്കിൽ ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. ഇടത്തോട്ട് തിരിഞ്ഞ സൽമാൻ ഖാൻ, വലത്തോട്ട് തിരിഞ്ഞ ഷാരൂഖ് ഖാൻ, മുമ്പോട്ട് നോക്കിയാ അംജദ് ഖാനാണോ? മിണ്ടായിട്ട് മുട്ടിയോ? അത് തന്നെ. ആരാ അവിടെ? ഞങ്ങളുടെയൊക്കെ കാലത്ത് പെൺകുട്ടികൾക്കൊക്കെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞും ജനിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടേ ഭർത്താവിന്റെ മുഖം കാണാൻ സമ്മതിക്കത്തുള്ളൂ. അപ്പൊ കുഞ്ഞെങ്ങനെ ഉണ്ടായിരുന്നു മുത്തശ്ശി? എന്തൊരു ചോദ്യമാ നീ ചോദിക്കുന്നേ. കുരുത്തക്കേട് പറയുന്നു. പെൺപിള്ളേർക്ക് നാണമില്ലാണ്ടായ അവരവരുടെ ഇഷ്ടത്തിന് തഴിഞ്ഞടി നടക്കാം. മീശയില്ലെന്നൊരു കുറവേ ഉള്ളൂ. അല്ല മുത്തശ്ശി, അവന്റെ നാടേതാ? എവന്റെ കാര്യമാ?
അവൻ തന്നെ അമ്പലത്തിൽ വെച്ച് കണ്ടില്ലേ ചുവന്ന ഷോളിട്ട് അവൻ എവിടുത്തുകാരനാ അവനോ എവിടുത്തുകാരനാണെന്നൊന്നും എനിക്കറിയില്ല നല്ല സ്വഭാവമാ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നവനാ ഏത് നാട്ടുകാരനായാലെന്താ അവന്റെ അച്ഛനും അമ്മയും അവൻ അറിഞ്ഞു തന്നെയാ ജനാന്ന് പേരിട്ടിരിക്കുന്നത് ജനങ്ങൾ മുഴുവൻ അവന്റെ പുറകെ തന്നെയാ ആ വാ വാ എവിടായിരുന്നു ഇത്ര നേരം അയ്യോ ഊരി കളയല്ലേ ഇതൊന്ന് ഉടുത്തിട്ട് അഴിച്ചുകള നിന്റെ നാടാണെന്ന് വിചാരിച്ചോ ആ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ കുളിക്കുന്നത് അയ്യോ അല്ല മുത്തശ്ശി ഇതുപോലും ഉണ്ടാവില്ല കൊള്ളാവല്ലോ അതിനു മുമ്പ് അവൾ അഴിച്ചു കളഞ്ഞോ അല്ല മക്കളെ എവിടുന്ന് കിട്ടി ഈ തുണി കഷ്ണം ഇതെല്ലാം ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നതാ അതല്ലേ ഞങ്ങൾ പഠിക്കുന്നത് ഇത് തുന്നാനാണോ പഠിക്കുന്നത് ഇത് കേട്ടാ എന്തോ വലിയ മഹാകാര്യം ചെയ്ത പോലെയാ പറയുന്നത് ഇതിലൊക്കെ എന്തോ പഠിക്കാനിരിക്കുന്നു നല്ലൊരു ഷർട്ട് എടുത്തിട്ട് അതിന്റെ കൈയും കാലും ഒക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞാ മതിയല്ലോ ഇതിനൊക്കെ ഒരു പഠിത്തവും വലിയ ഡിഗ്രികളും എന്തോ പുതുശത്ര നിസാരാക്കിയത് ഇത് കാണാൻ കുറച്ച് ഓക്വേർഡ് ആണെങ്കിലും അയ്യോ നീ ഒന്നും വിശദീകരിക്കണ്ട അതിന്റെ മുമ്പ് ഇരുന്ന് ഞാൻ കണ്ടോണ്ടിരിക്കുന്നു പെണ്ണിന്റെ ഒരു വർത്തമാനം കേട്ടില്ലേ നൈറ്റിയാണ് പോലും നൈറ്റി എടിയേ സാരി എന്ന് പറയുന്നതേ ശരീരം മറയ്ക്കുന്ന തുണി മാത്രമല്ല നമ്മുടെ നാടിന്റെ സംസ്കാരമാ ഇതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല നിന്റെയൊക്കെ തലയിൽ ഇത് കേറില്ല അവൻ എന്താ ഇതുവരെ കല്യാണം കഴിക്കാത്ത അവന്റെ കാര്യാ ജന എന്നോട് ചോദിച്ചാ ഞാനെന്തു പറയാന് എന്തോ അവൻ കഴിച്ചില്ല അവന്റെ ചേച്ചിയുടെ മോളെന്ന് വെച്ചാ അവന് ജീവനാ എപ്പോ നോക്കിയാലും ആ കൊച്ചിന്റെ കൂടെ തന്നെയാ ജോലിക്ക് പോയാ അവനും ആ പണിക്കാരിൽ ഒരാളാവും എന്തെങ്കിലും പ്രശ്നം വന്നാ ന്യായത്തിന്റെ ഭാഗത്തെ അവൻ നിൽക്കും ഇങ്ങനെ ജീവിക്കുന്നവർക്കൊക്കെ കുടുംബജീവിതം വളരെ കഷ്ടമായിരിക്കും ഇതെല്ലാം അവനെ കുറിച്ച് ഈ നാട്ടിലെ ആൾക്കാർ പറയുന്ന കാര്യങ്ങളാ അല്ല എന്താ അവനീ ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കില്ലെന്നാണ് പറയുന്നത് അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഇതുവരെ കണ്ടുകിട്ടിയില്ലായിരിക്കും എന്തൊക്കെയാ നീ പറയുന്നത് എപ്പോ നോക്കിയാലും അവനെ പറ്റിയാണല്ലോ ചോദ്യങ്ങള് ഇതിനപ്പുറം എനിക്ക് അവനെ പറ്റി ഒന്നും അറിയത്തില്ല നീ നിന്റെ അച്ഛനോട് ചോദിക്കാം നിന്റെ അച്ഛൻ എപ്പൊ നോക്കിയാലും അവനെ കുറിച്ച് ആലോചിച്ചോണ്ട് നടക്കുന്നത് അവൻ നിനക്ക് വിശദമായിട്ട് പറഞ്ഞു തരും അടി കിട്ടും നിനക്ക് ഹലോ ഹലോ മുംബൈന്ന് ഇപ്പൊ ഒരു ന്യൂസ് കിട്ടിയായിരുന്നു അത് ജന അറിഞ്ഞ കുഴപ്പമാവും ഇസ്ലേ ആംകോ നോക്ക്
എന്താ എന്താ നോക്കുന്നത്? അല്ല, ചുമ്മാ സൈറ്റ് സീയിങ്. ഏ സൈറ്റ് സീയിങ്? ടിവിയിൽ കാണുന്നതൊക്കെ ജീവിതത്തിൽ ചെയ്യാമെന്നത്. വെച്ചേക്കില്ല ഞാൻ, ഒളിഞ്ഞു നോക്കുന്നത്, മറഞ്ഞു നിൽക്കുന്നത്. ഇതൊന്നും എന്റെ അടുത്ത് വേണ്ട. എന്താണെങ്കിലും നേർക്ക് നേരെ നിൽക്കണം, കേട്ടില്ലേ? ഓ, നേർക്ക് നേരെ നിൽക്കണം. അത് പിന്നെ എന്തെങ്കിലും പറഞ്ഞു നന്നായി. അത് പിന്നെ എന്ത് പിന്നെ മനസ്സിലായില്ലേ? എല്ലാം മനസ്സിലായി കാണും. എന്നിട്ട് മനസ്സിലാവാത്ത പോലെ അഭിനയിക്കാം. എന്ത്? ഒന്നുമില്ല. ഒരു മണി മുത്തം നൽകാമോ, പറ്റിച്ചേർന്ന് നെഞ്ചിൽ
ഇപ്പൊ എന്തുണ്ടായത്? അതിനിപ്പോ എന്താ? നമ്മൾ പ്രതീക്ഷ തന്നെയല്ലേ? അവൻ എന്തായാലും വെളിയിൽ വരും. വന്ന എന്ത് ചെയ്യാനാ? പേടിക്കണ്ട അച്ഛാ, ഞാനുണ്ട്. അതോ അതാ എന്റെ പേടി, നിന്നെ എനിക്ക് പേടി. നിനക്കറിയില്ല അവനെ പറ്റി, ശരിക്കും നിനക്കറിയില്ല. എന്നെ പറ്റി അച്ഛന് ശരിക്കും അറിയാവുന്നതല്ലേ? എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ ആവണ്ട അച്ഛാ. നമ്മളവൻ ഒന്നും ചെയ്യില്ല, നടക്കാൻ പാടില്ല. ജനാ, നീ എങ്ങനെ കഴിയേണ്ടവനാ? ഇന്നത്തെ നിന്റെ അവസ്ഥയോ? ഞാനൊരു സത്യം പറഞ്ഞതല്ലേ. എന്താ തമാശ കളിക്കുക? ഞങ്ങളല്ല, മണി. മണിയോ? മേഘല. ഇതെനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടിയാണ് ബോംബെന്ന് വന്നത്. എന്റെ പേരാ അത്. ഇഷ്ടായോ? അല്ലെങ്കിൽ ഇഷ്ടമുള്ള പോലെ വിളിച്ചാ മതി. എന്ന് വിളിച്ചാലും എനിക്കിഷ്ടാ. മണി മേ ല, സ്വീറ്റ് നെയിം അല്ലേ? അല്ല, എന്നെ വിട്ടേക്ക്. വേണ്ട, നീ വിചാരിക്കുന്ന നടക്കില്ല. ഇനി ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്താ പല്ല് കാണില്ല. മനസ്സിലായോ? വേഗം എടുത്ത് മാറ്റടാ. മാറ്റി എല്ലാം നിങ്ങൾ കാണാ. അപ്പോഴേ പറഞ്ഞ ഞാൻ. ഒരു പെണ്ണ് ഇങ്ങനെ പിറകെ വരുമ്പോ ഒരു അല്പമെങ്കിലും ചിരിച്ച് നാല് വാക്ക് സംസാരിച്ച എന്താ പ്രശ്നം? പെണ്ണെന്ന് പറഞ്ഞ പൂ പോലെയാ, അതറിയില്ലേ? പൂ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടാവോ? നിനക്കെന്ത് പൂവാ ഇഷ്ടം? വളരെ അത്യാവശ്യം. എനിക്കൊരു പൂ ഇഷ്ടാ, ഏതെന്ന് പറയട്ടെ? കൊഴുപ്പ്. അല്ല, സൂര്യകാന്തി പൂ എനിക്ക് ഒത്തിരി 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 ഇഷ്ടാ. എന്താണെന്നറിയോ? നിനക്കെങ്ങനെ അറിയാനാ? ഞാൻ പറയാം. സൂര്യനെ കണ്ടതും അത് വിടരാൻ തുടങ്ങും. സൂര്യൻ എങ്ങോട്ട് പോയാലും അത് തല തിരിച്ചു നോക്കിക്കൊണ്ടേയിരിക്കും. സൂര്യൻ അസ്തമിച്ചാ അത് ഉടനെ വാടിപ്പോവും. എന്നെ പോലെ നിന്നെ കാണുന്നത് എനിക്ക് വളരെ സന്തോഷാ. നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ വരാൻ എനിക്ക് തോന്നുന്നു. നിന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എനിക്കത് വലിയ വിഷമാ. ഇവരൊക്കെ എന്നെ കളിയാക്കുക. എപ്പോ നോക്കിയാലും ഭയങ്കര വർത്താനായിരുന്നല്ലോ, ഇപ്പോഴെന്താ ഓമയെ പോലെയെന്ന്? എപ്പോ ഇപ്പോഴോ? അത് ശരി. ബി സീരിയസ്, എന്റെ അടുത്ത് വേണ്ട. നീ വിചാരിക്കുന്ന പോലെ അല്ല ഞാൻ. അറിയാം, നീ മനുഷ്യനെ അല്ല, മൃഗാ, പിശാശ്. ഇല്ലെങ്കിൽ ഈ പാവത്തിനോട് ഇങ്ങനെ പെരുമാറോ? പറ പോ.
എവിടം വരെ പോവും, നമുക്ക് കാണാലോ. നീ എത്ര വലിയവനാണെങ്കിലും ശരി, നിന്നെ ഞാൻ വിടാൻ പോകുന്നില്ല. നിന്നെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും ഐ ലവ് യു മണിമേഖല എന്ന്. നീ തീർച്ചയായും പറയും, നോക്കിക്കോ. അങ്ങനെ എനിക്ക് ഒരു കാര്യം പിടികിട്ടിട്ടില്ലട്ടാ. മോള് നാടൊക്കെ കറങ്ങണം എന്ന് പറഞ്ഞു വന്നതാ. ഇപ്പഴാ മനസ്സിലായത് ആരെ കറക്കാൻ വേണ്ടി വന്നതാണെന്ന്. ഞാനൊരു അഡ്വൈസ് തന്നാലേ, ഒന്ന് ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടിട്ട്. നീ മിണ്ടരുത്. ഇവളെ എന്തിനാ ഏട്ടാ കോളേജിൽ പഠിക്കാൻ വിടുന്നത്? നമ്മുടെ മുമ്പിൽ അവനാരാ? ഇവക്കെന്താ അവനോട് ഇത്രയും കാര്യം? നാട് മുഴുവൻ കേൾക്കുന്ന പോലെ വിളിച്ചു പറഞ്ഞത്. അവളിനി പഠിച്ചതൊക്കെ മതി, വേഗം കല്യാണം കഴിച്ച് അയക്കാൻ നോക്ക്. അല്ല മോനെ, നമ്മുടെ മോളെ പറ്റി നമ്മൾ തന്നെ കുറ്റം പറയാവോ? അവള് ടൗണിൽ പഠിച്ചതല്ലേ, ആൺ പെൺ വ്യത്യാസം ഇല്ലാതെ അവൾ എല്ലാവരോടും പെരുമാറുന്നത് കണ്ടിട്ട് എന്തു വേണേലും പറയാമെന്നാണോ? വല്യമ്മ, ഓൾഡ് ജനറേഷൻ ആണെന്ന് വിചാരിച്ചത്, ഇത് ന്യൂ ആണെന്ന് ഇപ്പഴല്ലേ മനസ്സിലായത്? ദിവാകര, അവക്കൊരു നല്ല ചെറുക്കനെ കണ്ടുപിടിക്കേ. ഒരു കാര്യം ചെയ്യ്, അളിയന് ഫോൺ ചെയ്തിട്ട് അവളിനി കോളേജിലേക്ക് വരുന്നില്ലെന്ന് പറ. അമ്മേ, നമ്മൾ സംസാരിച്ചത് എങ്ങനെ അവൾ അറിഞ്ഞ പറ്റ തള്ളയാണെന്നൊന്നും ഞാൻ നോക്കില്ല. എടാ, എന്നാ ആദ്യം അതങ്ങ് തീർത്തേക്കടാ, നിനക്കൊക്കെ പുണ്യം കിട്ടും. അല്ല വല്യമ്മേ, നിങ്ങൾക്ക് ഓൾറെഡി ഒരുപാട് പുണ്യം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? എന്താ നീ അങ്ങനെ പറഞ്ഞു? നാട്ടിലെ ഇതുപോലെ രണ്ട് തന്റെയോടുള്ള ആൺമക്കളെ സംഭാവന ചെയ്തില്ലേ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. നിനക്ക് സുകുമാരന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് പോരാ, ദിവാകരന്റെ കയ്യിൽ നിന്നും കൂടെ മേടിച്ചോ. എടാ ദിവാകര, അവന്റെ ഒരു ചോദ്യം. എനിക്കൊരു പൂ ഇഷ്ടാ, സൂര്യകാന്തി. എനിക്കത് ഒത്തിരി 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 ഇഷ്ടമാ. എന്താ ഈ ആഭരണങ്ങളെല്ലാം മണിമേലോട് ഇടാൻ പറ. ചെറുക്കന്റെ വീട്ടുകാരി വരുമ്പോഴേക്കും അവരോട് നിങ്ങൾ ഒന്ന് സംസാരിച്ച്. നീ തന്നെ കൊണ്ട് കൊടുത്താ മതി. എന്താടാ പെട്ടെന്ന് പെണ്ണ് കാണാൻ വരുന്നു റെഡിയാവെന്ന് പറഞ്ഞ, അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്താ അമ്മ ഒന്നും ഒരേ പോലെ സംസാരിക്കുന്നത്? ഞാൻ എന്താ ഒന്നിനും കൂടെ ചെറുക്കനെയാണ് കാണുന്നത്? നല്ല ഒന്നാം തരം ഡോക്ടറാ. പിന്നെ അമ്മ പറഞ്ഞാൽ അവള് കേൾക്കൂ. ഇത്ര വാശി പിടിക്കുന്നത് ഇട്ട് വരാൻ പറ. അതേടാ, നീ ഒക്കെ ഒരുക്കാൻ പറഞ്ഞ ഒരുക്കണം, ഒരുക്കണ്ടെന്ന് പറഞ്ഞാ ഒരുക്കണ്ട. ഞാനെന്താ നിന്റെയൊക്കെ വേലക്കാരിയാണോടാ? അയ്യോ, ഇനി ആ പെണ്ണിന്റെ അടുത്ത് പോയി എങ്ങനെ അവതരിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എടി മണി, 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 മണിമേഖലേ, എവിടെ പോയി അവള്? എന്നോട് പറയാതെ എങ്ങും പോവാറില്ലല്ലോ. എടി മോളെ, മണിമേഖലേ, എടി മക്കളെ, ധനലക്ഷ്മി. എന്താ അമ്മേ? അല്ല മോളെ, മണിമേഖലെ കണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്താ ഇല്ലെന്നോ? പെണ്ണ് കാണാൻ വരുന്നു, ഇത് ഒരുക്കാൻ വേണ്ടി നിന്റെ ഭർത്താവ് എന്നെ ഏൽപ്പിച്ചതാ. ഇത് ആർക്കാ ഞാൻ കൊടുക്കേണ്ടത്? ആ പെണ്ണ് എവിടെ? എന്തു പറയാ, ഞാൻ അവളെ കാണുന്നില്ലടി. അയ്യോ, അയ്യോ, ഞാനിപ്പോ എവിടെ പോയി നോക്കും? മണിമേഖലേ, അയ്യോ അയ്യോ, എടാ സുകുമാരാ, മോനെ സുകുമാരാ, സുകുമാരാ, മോനെ, മണിമേഖല ഒരു കത്ത് എഴുതി വെച്ചിട്ട് എങ്ങോട്ടോ പോയടാ. അരി ഒരു ചാക്ക്, പഞ്ചസാര 5 കിലോ, ഉഴുന്ന് ഇത് പലചരക്ക് സാധനത്തിന്റെ ലിസ്റ്റാ. അവളുടെ കത്തല്ലേ? അപ്പൊ കത്ത് എഴുതി വെക്കാതാണല്ലോ അവള് പോയിരുന്നത്. വീട് മുഴുവൻ അന്വേഷിച്ചു നോക്കി, ഇവിടെ എങ്ങും കാണുന്നില്ല. എവിടേക്കാ പോയത് ആരോടും പറഞ്ഞിട്ടില്ല. എത്ര വിഷമം ഉണ്ടാവും. പോകാൻ വഴിയില്ല. എവിടെ പോയിട്ടുണ്ടാവും? അവൾ എങ്ങും പോവില്ല. അവളെന്റെ രക്ത. ഈ നാട്ടിൽ അന്വേഷിക്കാൻ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല. അവൾ അവന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. അവിടെ പോവാൻ വഴിയുള്ളൂ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവന്റെ വീട്ടിൽ കയറി നോക്കിട്ട് തന്നെ ബാക്കി കാര്യം. മിണ്ടാതിരിക്കട്ടെ, വീട്ടിൽ കയറി പരിശോധിക്കാനോ? അവൾ അവിടെ ഇല്ലെങ്കിലോ എന്ത് ചെയ്യും? അല്ലെങ്കിൽ തന്നെ വഴക്കാ. ഏട്ടാ, എടാ, നീ നന്നായിട്ട് അന്വേഷിക്കേ. അവൾ അവിടെ തന്നെ ഉള്ളതെന്ന് തെളിഞ്ഞ പിന്നെ ഞാൻ നോക്കിക്കോളാം. അവൾ എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേ. കൂടി ആരെങ്കിലും വെട്ടി വീഴ്ത്തി അവളെ കൊണ്ടുവരണം. പോടാ.
മുരുകാ, എന്റെ പഴഞ്ഞു മുരുകാ, ഞാൻ വിചാരിച്ചതുപോലെ നടക്കണേ ഭഗവാനെ. എന്റെ പേരക്കുട്ടിയെ ഇവരുടെ കൈ പെടാതെ നോക്കണേ. ഇവന്മാരുടെ എല്ലാം കണ്ണു പൊട്ടക്കൻ ആക്കി മാറ്റിയരെ. എന്റെ പേരക്കുഞ്ഞിനെ ഇവരുടെ കൈ കിട്ടരുത്. കറക്റ്റായിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചേക്ക് മുരുകാ. പൊന്നമ്പലം വീട്ടിലിരിക്കുന്ന അയ്യപ്പനെ വിളിക്കാതെ പളനിയിലിരിക്കുന്ന മുരുകനെ വിളിക്കണം എന്തിനാ? ഞാൻ ചോദിച്ചില്ല. അയ്യോ ഇത്രയും കാലം നിന്നെ പറ്റി ഒരു അനാവശ്യം പോലും പറയാത്ത എനിക്കിട്ട് ഈ വെള്ളിയമ്മയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങി തരേണ്ട വല്ല കാര്യമുണ്ടോ മുരുക? മോളെ ദേവയാനി, എന്റെ പേരക്കുഞ്ഞിന് ഒന്നും സംഭവിക്കാതെ ഇനി വരില്ലേ? എല്ലാം നല്ല ഭംഗിയായിട്ട് മംഗളകരമായിട്ട് നടക്കുമല്ലോ. മുത്തശ്ശി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം ഭംഗിയായിട്ട് നടക്കും. അവൾ ഇപ്പൊ വരുമെന്നേ. പിന്നല്ല മുരുക. മോനെ, നമസ്കാരം. മോനെ, നിന്നെ ഞാൻ എന്റെ സ്വന്തം മോനെ പോലെയാ കാണുന്നത്. അതുകൊണ്ടാ നിന്നെ അന്വേഷിച്ചു വന്നത്. അല്ലെങ്കിൽ തന്നെ ഈ നാട് നീ കാരണം രണ്ടു ചേരിയില്ല. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നാ ഞങ്ങള് പെണ്ണുങ്ങളാ. ഞങ്ങള് പേടിച്ചാ ജീവിക്കുന്നത് മോനെ. ഏത് സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. എന്ത് പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ പേരക്കുട്ടിയെ കാണുന്നില്ല മോനെ. അവളെ ഈ നാടിന്റെ മുക്കിലും മൂലയിലും ഒക്കെ അരിച്ചു പെറുക്കി മോനെ. എവിടെയും അവളെ കാണുന്നില്ല. എന്റെ മക്കൾക്ക് നിന്നെയാ സംശയം. അവൾ നിന്റെ പുറകെ നടക്കുന്ന കാര്യം എങ്ങനെയോ അവര് മനസ്സിലാക്കി. അവരെ അന്വേഷിക്കാത്തത് നിന്റെ വീട് മാത്രമാ. തെറ്റിദ്ധരിക്കല്ലേ മോനെ. ഒരുപക്ഷെ അവൾ അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് പറഞ്ഞയക്കരുതെന്ന് ഞാൻ പറയില്ല. അവൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെന്നൊന്ന് പറഞ്ഞാ മതി. അവള് ഭാഗ്യം ചെയ്തവളാണെന്ന് വിചാരിച്ച് സന്തോഷമായിട്ട് ഞാൻ പോയിക്കോളാം. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചതാ, സാരമില്ല, ധൈര്യമായിട്ട് പോയിക്കോളൂ. നിങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും നിങ്ങളുടെ പേരക്കുട്ടി വീട്ടിലെത്തിയിരിക്കും. അവൾ നല്ല പെണ്ണാ മോനെ. എപ്പോഴും നിന്നെ പറ്റി തന്നെയാ അവളുടെ സംസാരം. അയ്യോ, ഇവിടെ എന്താ പണി? അവളെ അന്വേഷിച്ചു വന്നതാ ഞാൻ. നിങ്ങൾ അന്വേഷിച്ചൊക്കെ മതി, മാനം പോയി. ചെറുക്കന്റെ വീട്ടുകാരോട് കാത്തിരിക്ക. വണ്ടി കയറ്, അപ്പുറത്ത് പോയി കയറ്. കയറിക്കോളാ. അയ്യോ, മോളെ, മോള് ശരിയായ സ്ഥലത്ത് തന്നെയാ വന്നിരിക്കുന്നത്. മോൾ ഇവിടെ വന്നത് അറിയാതെ സുകുമാരൻ മുതലാളിയും ദിവാകരൻ മുതലാളിയും കൂടി നാട് മുഴുവൻ മോളെ അന്വേഷിച്ച് അരിച്ചു പെറുക്കുന്നുണ്ടാവും. എന്നാ മോൾ ഇവിടെയുള്ള കാര്യം അവരെങ്ങനെ അറിയാന്? അഥവാ അവരറിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് വരാൻ പറ്റൂ? അവരിങ്ങെത്തി മുമ്പ് നമ്മുടെ ആള് വരില്ലേ? പറഞ്ഞു നാവെടുത്തില്ലതേ, ആളിങ്ങെത്തി. വന്നട്ടെ വന്നട്ടെ. എനിക്കൊന്നും അറിയില്ല. മോളാണ് ഒറ്റയ്ക്ക് രാവിലെ തൊട്ട് നമ്മുടെ ഈ പാടത്ത് വന്നിരുന്നത് അങ്ങനെ കാണാൻ വേണ്ടി. വെയിലത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടിട്ട് ഞാനൊരു കൂട്ടിന് വന്നതാ. അല്ല, മോളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അത് സത്യോ? ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചിരിക്ക. നല്ല തീരുമാനം. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇറ്റ്സ് വണ്ടർഫുൾ സിറ്റി. ശരി, അത് വേണ്ടെങ്കിൽ പോട്ടെ. ആഗ്രഹം പോവാം. യമുന നദിക്കരയില് ദൂരെ താജ്മഹൽ കാണുന്ന തരത്തില് ബ്യൂട്ടിഫുൾ ആയ ഒരു വീട്. അവിടെ ഞാൻ, നീ, വേറെ ആരുമില്ല. നമ്മള് രണ്ടുപേരും മാത്രം സന്തോഷമായി ജീവിക്കുക. എന്ത് പറയുന്നു? എന്താ നീ ഒന്നും പറയാത്തെ? ശരി, ഇന്ത്യയിൽ വേണ്ടെങ്കിൽ ഫോറിനിൽ പോവാം. ഷിക്കാഗോയില് ഗണപതി അമ്പലം ഇപ്പൊ പണിതതാ. അവിടെ വെച്ച് കല്യാണം. എന്ത് പറ്റി? ശരി, ന്യൂസിലാൻഡിൽ പോവാം. മൈഗ്രേഷനൊക്കെ ഭയങ്കര എളുപ്പമാണ്. എല്ലാ ഹീറോ ഹീറോയിൻസും അവിടെ സോങ് എടുക്കാൻ വരുന്നത്.
നമുക്കും ഡാൻസ് ചെയ്യാം, പാടാം. പാസ്പോർട്ടും കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. പണത്തിന് പറ്റുമെന്ന് ആലോചിക്കട്ടെ, ഞാൻ ഏറ്റവും എല്ലാം. ഇതെന്റെ മുത്തശ്ശിയുടെ കാലത്തെ ആഭരണം. ഒരു ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിച്ച പൈസക്ക് നോ പ്രോബ്ലം. എന്താ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ശരി, നീ തന്നെ തീരുമാനിച്ചു പറ. നീ എവിടെ വിളിച്ചാലും ഞാൻ വരും. നരകത്തിലേക്കാണെങ്കിലും അവിടെ ഞാൻ സന്തോഷമായിട്ട് ജീവിക്കും. കാരണം അറിയോ, നീ ഉണ്ടാവില്ല എന്റെ കൂടെ. പറ, എങ്ങോട്ടാ പോകുന്നേ? ഇപ്പൊ കാണാൻ പോവല്ലേ? ഏ, ഇത് ഞങ്ങളുടെ ഏരിയ അല്ലേ? എന്റെ വീട് ഇവിടെ അടുത്താ. ഇങ്ങോട്ട് എന്തിനാ വന്നേ? ആവശ്യപ്പെട്ടതല്ലേ കൊണ്ടുവന്നു, മതിയല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ സംശയമില്ലല്ലോ അല്ലേ? എന്നോട് ദേഷ്യം തോന്നിയേക്കാം, വെറുപ്പുണ്ടാവും, അത് ന്യായമാ. എന്നാ സംശയിക്കത്തക്ക രീതിയില് ഞാൻ പെരുമാറില്ല. നീ വലിയ സത്യവാനെ പോലെ സംസാരിക്കാതെ ഒന്നൂരത്തെ കൊച്ചു പെണ്ണെ കടത്തിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ എല്ലാവരും അന്വേഷിച്ചു കണ്ടപ്പോ ഭയന്നിട്ടല്ലേ കൊണ്ടുവന്ന് വിട്ടത്? ഭയം? ഭയോ? എനിക്കറിയാത്ത വാക്കാണ് നിങ്ങൾ ഈ പറയുന്നത്. ആരോടും പറയാതെ ഇറങ്ങിപ്പോയിട്ട് നിന്ന് പ്രസംഗിക്കുന്ന കണ്ടില്ല. അവളെ കുറ്റം പറയണ്ട, എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാ. ഈ പ്രായത്തിൽ എല്ലാ പെൺപിള്ളേരും ഇങ്ങനെ തന്നെയാ. മറ്റുള്ള കാര്യങ്ങൾ എന്ത് പറയുന്നു? മറ്റതെന്ത് പറയാനാ, പയ്യന് ഹോസ്പിറ്റലിൽ കെട്ടിക്കൊടുക്കാൻ സമ്മതിച്ചിരിക്കുന്നതല്ലേ. ബാക്കിയുള്ള ശ്രീധരത്തിന്റെ കാര്യം അവർക്കറിയാം. ഡോ, ഈ വീട്ടിക്കൊന്ന് പെണ്ണ് ചോദിക്കാൻ നിലയും വിലയൊക്കെ വേണം. ഈ വീടിന്റെ ശത്രുവാണെന്ന് വിചാരിച്ചോ? കണ്ടവന്മാർക്കൊക്കെ കയറി ഒന്ന് ഭരിക്കാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അത് ശരി, എല്ലാം നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. എന്നാൽ എനിക്കറിയുന്ന ഒരു ചെറിയ കാര്യം, ഇവിടെ എന്ത് വാങ്ങണമെങ്കിലും കാശ് കൊടുത്തേ വാങ്ങാൻ പറ്റൂ. മനസ്സിലായില്ലേ? ഒരു മകനുണ്ടെന്നുള്ള ധൈര്യം, സ്ത്രീധനം വാങ്ങിയിട്ട് പെണ്ണിനെ വാങ്ങാൻ അല്ലേ? സ്ത്രീ എന്ന് പറയുന്നത് പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് ഈ ഭൂമിയെ പവിത്രമായി കാത്തുസൂക്ഷിക്കുന്ന ദൈവ മഹാശക്തിയാ. ആ ലക്ഷ്മിയെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് വാരിക്കോരി കൊടുക്കുക വേണ്ടത്. കന്നുകാലികളാണെങ്കിൽ പ്രശ്നമില്ല, അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോളൂ. ഇതൊരു പെണ്ണിന്റെ ജീവിതം, കാശുണ്ടെന്ന അഹങ്കാരത്തിൽ നശിപ്പിക്കരുത്. ഡേയ്, നിനക്കെന്താ അതിൽ കാര്യം? നീയാണ് അവിടെ കെട്ടാൻ പോകുന്നത്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ പെണ്ണ് മതിയെന്ന് ഞാൻ വിചാരിച്ച വീട്ടിൽ കയറി വന്ന് ഇറക്കിക്കൊണ്ടു പോകും. ആരും ഒന്നും നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ടാ വെല്ലുവിളിച്ചിട്ട് പോയത്. ഇവനെ വെറുതെ വിട്ടാ ശരിയാവില്ല. ഇല്ലടാ, വിടില്ല. വെല്ലുവിളിച്ചിട്ട് പോയതാ, കാണിച്ചു കൊടുക്ക അവനെ. വീട്ടിൽ വെച്ച് വേണ്ടെന്ന് കരുതിയ ഇന്നലെ ഞാൻ ജീവനോടെ വിട്ടത്, ഇപ്പൊ പറയണോ?
അതില്ലേ, ഞാൻ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒറ്റ തവണ അവനെ ഒന്ന് കണ്ടിട്ട് വന്നോട്ടെ. അഹങ്കാരി പൊടി, പല്ലടിച്ച് കൊഴിച്ച് താഴെയിട്ട് ഞാൻ കുറച്ച് സ്നേഹം കാണിച്ച തലേ കയറിയിരുന്ന നീ അങ്ങ് നിരങ്ങോ? ഓഹോ,
അവനാണ് പോലും അവൻ. ഇനി കെട്ടാൻ പോകുന്നവനെ എന്റെ മുമ്പിൽ നിന്ന് അവനിവൻ എന്നൊക്കെ പറഞ്ഞ പല്ലടിച്ചു കൊഴിക്കും ഞാൻ. എന്റെ മുത്തശ്ശിന്ന് പറഞ്ഞ മുത്തശ്ശിയാ, ഞാൻ വേഗം വരാം. അച്ഛൻ അറിയാം. നീ പോ, നിന്റെ അച്ഛനെ ഞാൻ നോക്കിക്കോളാം. ബൈ. അരമണിക്കൂറിനകത്ത് വന്നേക്കണേ. ശരി ശരി. എന്റെ ദൈവമേ, നല്ല പയ്യന്. ഇവളുടെ ജീവിതം അങ്ങോട്ട് സന്തോഷകരമായിരിക്കും. മുരുക, ഞാൻ നിന്നെ മാത്രമേ വിളിക്കാറുള്ളൂ. നാട്ടിൽ പോവല്ലേ, അതുകൊണ്ട് സർപ്പക്കാവി പോയി ഒരു വിളക്ക് വെച്ചിട്ട് വരാൻ ഞാൻ പറഞ്ഞു. അതിന് പോയതാ. അവൾ ഒറ്റയ്ക്കാ പോയതെന്ന് അവളുടെ അച്ഛനങ്ങാനും പറഞ്ഞ് എനിക്കിട്ട തല്ല് കിട്ടുക. എടി പോടി മണ്ടി, നീ എന്താ നിന്റെ ഭർത്താവിനെ പോലെ എനിക്കും വിവരമില്ലെന്ന് വിചാരിച്ചോ? കൂടെ ഞാൻ ആ പാട്ടയും പറഞ്ഞയച്ചിട്ടുണ്ട്, അവൻ കൂട്ടിക്കൊണ്ട് വരും ഭദ്രമായിട്ട്. എന്തോ എനിക്കിതൊന്നും ശരിയായിട്ട് തോന്നില്ല. ഇവളെ പോലെ ഒരുത്തിയെ ഞാൻ. ഇനി അര മണിക്കൂർ നേരത്തേക്ക് നിന്നെ ഈ ഭാഗത്ത് കണ്ടുപോവരുത്. എവിടെയെങ്കിലും പോയി ഒളിച്ചോ. ഒന്നും മനസ്സിലായില്ല. എടാ പാട്ടെ, അടിക്കാൻ മാത്രം എന്താ ഞാൻ പറഞ്ഞു? എടുത്തങ്ങമ്മേ, അങ്ങോട്ട് നോക്കി. മണി വരുന്നുണ്ട്, എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. നിനക്ക് അല്പം പോലും നാണമില്ലേ? ഉണ്ടായിരുന്നു, നിന്നെ കാണുന്നവരെ. നീ എന്റെ കൈന്ന് അടി വാങ്ങും. അത് പറയണം, നീ നല്ല വഴക്കാളിയാ. എല്ലാവർക്കും അറിയാം നിന്റെ ആ സ്വഭാവത്തെ പറ്റി. എന്നാ എനിക്ക് മാത്രം അറിയാം. നിന്നെ കണ്ടപ്പോ തന്നെ മനസ്സിലായി നീ നല്ല സ്നേഹമുള്ളവനാന്ന്. എന്നാ നിന്റെ ഫൈറ്റ് ഒട്ടും മോശമല്ല. ഞാൻ അറിഞ്ഞു, എന്റെ ചെറിയമ്മയ്ക്കാ കഷ്ടപ്പാട്. കുഴമ്പ് തേച്ച് തേച്ച് കൈ കഴിച്ചു. ഇപ്പൊ നിനക്ക് എന്താ വേണ്ടത്? ഇന്ദിര വന്നത്? നിന്നെ കാണാൻ വരുന്ന എന്തിനാ? സംസാരിക്കാൻ. ഇപ്പൊ അവന്റെ വായന്ന് കേക്കും, നീ നോക്കിക്കോ. ഒരു മാസം അടിച്ചു പൊളിക്കാൻ വന്നതാ, നടന്നില്ല. എന്ത്? എന്നെ ഇപ്പൊ തന്നെ ബോംബെക്ക് പറഞ്ഞു വിടുക. എന്താ കാരണം അറിയോ? നമ്മടെ മാറ്ററാ. വില്ലൻ അറിഞ്ഞു, പിടിച്ചു മാറ്റി. എന്റെ അച്ഛൻ തന്നെ, നിന്റെ അമ്മായി അച്ഛൻ. ഞാൻ ബോംബെക്ക് പോവാ, നീ വരുന്നില്ലേ? വളരെ ഉപകാരം, സന്തോഷമായിട്ട് പോ. ഒരുപാട് സന്തോഷിക്കല്ലേ. ബോംബെന്ന് കൊച്ചിയിലോട്ട് 1 hour ഫ്ലൈറ്റാ. ഒരു ദിവസം 10 times പോയിട്ട് വരാം, അറിയാലോ. ബോംബെയിൽ താമസിച്ച് പഠിക്കാൻ പോവാ. എന്നാലും ഞാൻ നിന്നെ കാണാൻ വേണ്ടി അവിടുന്ന് എപ്പോഴും വരും. ഓക്കെ അല്ലേ? അത് മാത്രമല്ല, സെൽഫോൺ ഇന്റർനെറ്റ് എല്ലാം ഫിംഗർ ടിപ്പിലല്ലേ. എപ്പ വേണമെങ്കിലും സംസാരിക്കാം, അറിയാലോ. സംസാരിക്കേ, അതിന് വേറെ ആരെങ്കിലും കണ്ടുപിടിച്ചോ. അവനോട് സംസാരിക്കേ. പ്രാണനാഥ, എന്റെ ഉടൽ മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. ജീവൻ നിന്നെ ഏൽപ്പിച്ചു പോകുന്നു. നിങ്ങൾ എന്നെ എങ്ങനെയൊക്കെ പിന്തിരിപ്പിച്ചാലും ഒരിക്കലും പിരിയാനാകാത്ത വണ്ണം നിന്നിൽ ആകൃഷ്ടയാണ് ഞാൻ. എന്നെ സ്വീകരിച്ചുകൊണ്ട് ശാപമോക്ഷം തരൂ സ്വാമി. എന്താണെന്ന്? അയ്യോ, ദേവള കൊടുത്തടേ. ഇന്നത്തെ തലമുറ ഇങ്ങനെയൊക്കെ കാണിച്ചെന്നിരിക്കും. അതിങ്ങനെ ഒളിച്ചു നോക്കി ചിരിക്ക, ജോലി നോക്ക്. നന്നായിരുന്നു അത്. യു വാണ്ട് വൺ മോർ? ബൈ. ഒരു നാൾ മലരണ മധുമാസ നീ അറിയാതൊന്നു തൊട്ട എന്തു മാസ. എനിക്ക് തോഴനായി എൻ കനവ് വന്നു നീ.
പുള്ളിക്കലവാനിന് വലിക പുച്ചന്തൻ ഉള്ളി എടുത്തോട്ടെ നിലവിലും പട്ടായ് മനസ്സിലും പെണ്ണെ മായ പൊട്ടുതൊടു അരകിൻ കതിരായി വാവാ മുന്നിൽ ഒരു തുരയുദ്ധം താതാ ഒരു എന്നെ ജയിലിനകത്താക്കിയവൻ. ഇനി അവന്റെ വിധി എഴുതാൻ പോകുന്ന ഞാൻ. അവിടെ നിക്കേ. ആരാ നിങ്ങൾ? അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടോ? യമൻ എന്തിനാടോ അപ്പോയിന്റ്മെന്റ്? സുമിത്രേ, നീ കവിതയോട് സംസാരിച്ചോ, ഞാൻ എയർപോർട്ടിൽ ചെന്ന് പിക്കപ്പ് ചെയ്തോളാം. പിന്നെ നമസ്കാരം സാർ. അല്ല, മറന്നുപോയോ? ഓർമ്മ കിട്ടുന്നില്ല? ഭരതൻ ജീവപര്യന്തൻ ശിക്ഷിച്ചില്ലേ സാറ്? എടോ സാർ, മറന്നുപോയെന്ന്. എന്താ വീട്ടിനകത്ത് കയറി വന്ന് ബഹളം വയ്ക്കുന്നത്? വാച്ച്മാൻ, വാച്ച്മാൻ! എന്നോട് സംസാരിക്കേ, എന്നോട് സംസാരിക്കേ. എന്താടാ, 40-ാം വയസ്സിൽ എനിക്ക് താൻ ജീവപര്യന്തം തന്നില്ലേ? 55-ാം വയസ്സിൽ പുറത്തു വന്നിട്ട് ഞാൻ എന്തുണ്ടാക്കാനോടു? വടിയും കുത്തി പിടിച്ചോണ്ട് മേലോട്ട് പോണോ? എന്താടാ നിയമപ്രകാരം? ഒരു പുല്ലുമില്ല, കുറെ റൂൾസ്. ഒരു നല്ലവൻ ഇവിടെ അകത്ത് കിടക്കുന്നില്ല, കൊള്ളരുതാത്തമാരെ പുറത്തേക്കും ഇടുന്നില്ല. വലിയ റൂൾസ് പറയുന്നു. പച്ച മഷീൻ കൊണ്ട് താൻ ഒരു വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട താൻ ഈ പേന എടുത്ത് തല താത്തി വെച്ചാൽ ഞാനും തല താഴ്ത്തണമെന്നാണോ അർത്ഥം? എന്താ തെറ്റല്ലേ അത്? ഇപ്പൊ എന്റെ ഊഴാണ്. അക്കോർഡിംഗ് ടു സെക്ഷൻ 356 ഓഫ് IPC, മരണം മര നിന്നെ. വെറും ഉണ്ടയാടാ തോക്കെവിടെ? എവിടെ അവൻ?
വലിയകുന്ന് വന്നു. വിശ്വസല്ല ഞാൻ എന്റെ ഭർത്താവിനെ അയച്ചത്. കൈ വെട്ടിക്കളഞ്ഞേ എന്റെ ചേട്ടന്റെ കടുത്തിട്ട് അവര് വെട്ടിയത്. രക്ഷപ്പെടുന്നു തോന്നുന്നു ഞങ്ങളുടെ വെട്ടിയത്. ആ വാളിന്റെ ഭർത്താവിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അത് വാങ്ങി വെട്ടുന്നവരെ വായി നോക്കിക്കൊണ്ടിരുന്നോ? എവിടുന്നാണ് അതിനൊക്കെ പിടിച്ചോണ്ട് വന്നത്? ഏയ് പോ പോ പോ, നാല് പേര് ചേർന്ന് ഒരു തന്നെ തൊടാൻ പറ്റില്ല. വന്നിരിക്കുന്നു, ആരെങ്കിലും ഇത് പുറത്തുപോയി പറഞ്ഞോ, കൊന്നുകളഞ്ഞ. പിന്നെ കൊല്ലണ്ട സാധനങ്ങള് ചെന്ന് കാര്യസ്ഥനെ കണ്ട് ചെലവുള്ള പണം വാങ്ങിച്ചോ. നിന്റെ മോള് നാല് പ്രാവശ്യം വിളിച്ചത്, ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ച് സുഖമായിട്ട് എത്തിയോ നീ ചോദിച്ചോ? ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നുണ്ടല്ലോ. അമ്മേ, എനിക്കെല്ലാം അറിയാം, നമുക്ക് പിന്നെ സംസാരിക്കാം. എല്ലാം അറിയുന്ന ഇവൻ വേറെ, ശരീരം വളർത്താനേ അറിയാവൂ. മുരുക, ഒറ്റയ്ക്ക് പോയതാ എന്റെ പേരക്കുട്ടി, അവൾക്ക് തുണയായി ഇരുന്ന് നീ കാത്തു രക്ഷിക്കണേ ഭഗവാനെ. ഞാനുണ്ട് മോളെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. എന്നാ, നിന്റെ അച്ഛന്റെ തലച്ചോറി സാരമായി പരിക്കുണ്ടെന്നാ തോന്നുന്നത്. തമാശ പറയാതെ. പിന്നല്ലാതെ മോളെ, ഇങ്ങനത്തെ ഒരു പയ്യനെ കിട്ടി അവന്റെ കയ്യോ കാലോ പിടിച്ച് കല്യാണം നടത്തണ്ടേ? അല്ലാതെ ഇവൻ എന്താ കുറ്റമുള്ളത്? ഇദ്ദേഹം വന്നപ്പോ തൊട്ട് അച്ഛൻ അവിടെ ഉണ്ടായിരുന്ന പവർ കുറഞ്ഞു. എന്നാ പവർ? അവൻ അമേരിക്കൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ. നാട്ടിൽ ആരെങ്കിലുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവന്റെ ചെയ്തി സഹിക്കാൻ പറ്റാ ഞാൻ ബോംബെ ഒന്ന് സെറ്റിൽ ആയത്. എല്ലാ കാര്യവും ഡീസന്റ് ആയിട്ട് ഡീൽ ചെയ്യണം. അത് തന്നെയാ എന്റെയും പേടി. അങ്കിൾ എപ്പോഴാ നാട്ടിൽ പോകുന്നേ? നിന്റെ പറച്ചിൽ കേട്ടിട്ട് ഓവർ സ്പീഡാന്ന് തോന്നുന്നല്ലോ. അങ്ങനൊന്നും ഇല്ല. മനസ്സിലായി മനസ്സിലായി, നമുക്ക് വേഗം പോവാന്നേ. പയ്യൻ നല്ല മിടുക്കനാ, നല്ല ലക്ഷണം ഒത്തവനാ. അയ്യോ എന്താണിത്, നോക്കണ്ടേ? സോറി സാർ. അറിയാതെ പറ്റിപ്പോതാ, ഇങ്ങ് തരും മാഡം, ഞാൻ തുളച്ചു തരാം. ജന, നമ്മുടെ ജന. ഏയ് ദീപക്, ഇങ്ങ് വന്നേ. ഇത് നോക്ക്, നമ്മുടെ ജന. ഏയ് പ്രകാശ്, നോക്ക്, നമ്മുടെ ജനയാണ്. എവിടെയായിരിക്കും നോക്കടാ. അല്ല മോളെ, ബോംബെ വരുന്നവരെ നീ മാത്രമേ ജന എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഫോട്ടോ കാണുന്നവരെല്ലാം ജന എന്ന് പറയുന്നല്ലോ. അവൻ ഇതിനു മുമ്പ് വല്ല ഹിന്ദി പടത്തിലെ നായകനായി അഭിനയിച്ചായിരുന്നു. ചുമ്മാതിരിക്കാം അങ്കിൾ, എക്സ്ക്യൂസ് മീ, നിങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയോ? എന്താ മാഡം പറയുന്നേ, ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞിനു പോലും അറിയാം. നമ്മുടെ ജനയുടെ ഫോട്ടോ ഇവരുടെ കയ്യിൽ എങ്ങനെ? എന്താ, നിങ്ങളുടെ ജനയോ? ഇത് ഞങ്ങളുടെ ജനയാ. നിങ്ങൾ പറയുന്ന ആളൊക്കെ ശരിയായിരിക്കും, പേരും കറക്റ്റ് ആയിരിക്കും. എന്നാ, ഇവൻ ഇതുവരെ ബോംബെയിലോട്ട് വന്നിട്ടേ ഇല്ല. ഇവൻ കോട്ടയത്തിനടുത്തുള്ള കാട്ടിലെ പീഡിക എന്ന് പറഞ്ഞ ഗ്രാമത്തിലുള്ളവനാ. വാട്സ് ഹാപ്പനിങ്? എന്താ എന്താ സാർ? നമ്മുടെ ജനയുടെ ഫോട്ടോ. ജന എവിടെ കിട്ടി ഈ ഫോട്ടോ? ഇവരുടെ അടുത്തുണ്ടായിരുന്നു സാർ. എക്സ്ക്യൂസ് മീ, ഞാൻ ഈ ഹോട്ടലിന്റെ ഉടമസ്ഥനാ. ആക്ച്വലി ഞാൻ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. എന്റെ സ്വദേശം കോട്ടയത്തിനടുത്തുള്ള കാട്ടിൽ പീഡിക എന്ന് പറഞ്ഞ സ്ഥലമാണ്. സാർ, ജന നിങ്ങളുടെ സ്വന്തക്കാരനാണോ? ഇനി ആ സ്വന്തക്കാരനാകാൻ പോകുന്നത്. ഇതെന്റെ ചേട്ടത്തിയുടെ മോള, ഇവളെയാണ് അവൻ കെട്ടാൻ പോകുന്നത്. മാഡം, എന്താ സാർ ഇത്? ഇത്രയും പ്രായമുള്ള നിങ്ങള് എന്റെ കാലിൽ വീഴാന്ന് വെച്ചാ? പ്രായത്തിൽ എന്തിരിക്കുന്നു മോളെ, നമ്മൾ ദൈവവിശ്വാസികളാണല്ലോ. ആ ദൈവത്തെ സാക്ഷി നിർത്തി ഞാനൊരു സത്യം പറയാം. ഞാൻ, എന്റെ എംപ്ലോയീസ്, ഈ ഹോട്ടൽ എല്ലാം ജന എനിക്ക് തന്ന സൗഭാഗ്യമാണ്. അല്ല, ഞങ്ങളുടെ ജന ഈ ബോംബെയിലേക്ക് വന്നിട്ടേ ഇല്ല. ഇവിടെ വരാത്ത ഒരാള് ഇവിടെയുള്ള ഒരാൾക്ക് എങ്ങനെ സഹായം ചെയ്യാൻ പറ്റും? ജന ബോംബെയിൽ വന്നിട്ടില്ലെന്ന് സാർ. ബോംബെയിൽ ജനയ്ക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളുമില്ല, അദ്ദേഹത്തിന്റെ അടികൊള്ളാത്ത റൗഡികളുമില്ല. ജന എന്ന് പറയുന്നത് വെറുമൊരു പേരല്ല. 4 വർഷങ്ങൾക്ക് മുമ്പ് ബോംബെയിൽ കഷ്ടത അനുഭവിച്ച ഒരു ഉരുവിട്ട മന്ത്രമാണ്. ആ ജനയെ നിങ്ങൾക്കറിയാൻ വഴിയില്ല. എന്താ ഷോക്കായോ? ഓഹോ, നിങ്ങളുടെ വീട്ടിലേക്ക് മരുമകനായി വരാൻ പോകുന്നത് ഗുണ്ടാ നേതാവാണെന്ന് കരുതിയാണോ? ദേഷ്യമുള്ള മനസ്സിലെ സ്നേഹം ഉണ്ടാവും. ഇദ്ദേഹത്തിന് ഗുണം മാത്രമല്ല, നന്മ, സ്നേഹം, ബഹുമാനം, ഇതെല്ലാം ഒത്തുചേർന്ന ഒരു നല്ല മനുഷ്യനാ ജന. ഇവിടെ ജന ചെയ്ത നല്ല കാര്യങ്ങളെപ്പറ്റി പറയാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ട്.
തേടുന്ന മാനസം പല വേഷവും പല രൂപവും അവതാര താരകം അരതീരുമോ ഇരുവായുമോ മഴയും കുടയായി മാറും ജന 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 പകയുടെ തീയില്ലരിയും പോഴും പകലും രാവും കാണും കണ്ണുകൾ ജന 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 ഒരു നിഴലാ കൂടെ നടപ്പവൻ കൈവിരലാ അധർമ്മം മഴിപ്പവൻ ഉലകിതിനെ തേടി ജയിപ്പവൻ അവനിവനോ നിങ്ങക്ക് രുചി മാത്രമേ അറിയൂ, ഡേറ്റ് നാളും ഒന്നും ഓർമ്മയുണ്ടാവില്ല. ജന എല്ലാ കാര്യങ്ങളും നോക്കുന്നോണ്ട് എന്റെ പണി കുറഞ്ഞിരുന്നത് മറന്നോ? കഴിഞ്ഞ മാസം 20-ാം തീയതി എന്റെ ബർത്ത്ഡേ അല്ലായിരുന്നോ? ഒന്ന് വിഷെങ്കിലും ചെയ്തോ നിങ്ങള്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ രാവിലെ കോട്ടും എടുത്ത് കോടതിയിലേക്ക് പോയി. ഇവനാണെങ്കിൽ നേരം വിളക്കുന്നതിന് മുമ്പ് സ്റ്റേഷനിലേക്കും പോയി. രാവിലെ ജന എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്ത് ഒരു മോതിരവും പ്രസന്റ് ചെയ്തു. ഇതാ നോക്ക്, കണ്ടോ? കഴിഞ്ഞ വർഷം അച്ഛൻ പുതിയൊരു കാർ പ്രസന്റ് ചെയ്തു, അതമ്മ മറന്നോ? തന്നായിരുന്നോ? പിന്നല്ലാതെ അമ്മേ. ആ, അത് ശരിയാ, അത് കഴിഞ്ഞ വർഷത്തെ കണക്കല്ലേ. ഈ വർഷം മറന്നില്ലേ, അതാ ഞാൻ പറഞ്ഞത്. വയസ്സായി. ജനിയാണ് എന്നെ രാവിലെ അമ്പലത്തിൽ കൂട്ടിക്കൊണ്ടു പോയതും ടിഫിനൊക്കെ ഉണ്ടാക്കി തന്നതും അറിയോ? ഓ, ഇന്നാരുടെ ബർത്ത്? തമാശ കളിക്ക, ഇന്ന് നമ്മുടെ വെഡിങ് ഡേ. ഓഹോ, സോറി. ചിരിക്കാതെ ജന. സോറി സോറി, എനിക്ക് കഴിഞ്ഞ ആഴ്ച വരെ ഓർമ്മയുണ്ടായിരുന്നു, കറക്റ്റ് ആയിട്ട് ഇന്നും മറന്നുപോയി. അടുത്ത വർഷം നോക്കൂ, ഗംഭീരാക്കാം. അടുത്ത വർഷം റിട്ടയർ ആവാൻ പോവല്ലേ, പിന്നെ ഇതൊക്കെ എങ്ങനെ ഓർത്തു വെക്കാനാ? എന്താ ഇത്, വെഡിങ് ഡേ ആയിട്ട് റിട്ടയർമെന്റിനെ പറ്റി സംസാരിക്കുന്നത്? സാറിന്റെ വയസ്സ് എല്ലാവർക്കും മനസ്സിലാവും. കറക്റ്റാ സ്വാമിനാഥ, നിങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്നെ ഇവിടെ കിളവനാക്കി. അച്ഛൻ എന്തിനാ വിഷമിക്കുന്നേ? യു ആർ ഓൾവേസ് സ്മാർട്ട്. കേട്ടില്ലേ? സുഖിപ്പിക്കല്ലേ, അങ്ങനെയാണെങ്കിൽ ഒരു കല്യാണം കൂടി കഴിപ്പിച്ചു കൊടുക്കും. അത് കൊള്ളാമല്ലോ. ആദ്യം നമ്മുടെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ കല്യാണം നടക്കട്ടെ, അതിനുശേഷം സാറ്. സാറ് വെയിറ്റ് ചെയ്യും, ഒരു കുഴപ്പമില്ല. യു ആർ റൈറ്റ്. യെസ് സർ. എന്താ പറഞ്ഞു? നോ സർ, നോ മാഡം. ജന, അദ്ദേഹം വന്നിട്ടുണ്ട്.
സെൻട്രൽ ഹോട്ടലിന്റെ ഓണർ. എപ്പോഴാ നടന്നത്? രാവിലെ. സേട്ട് കുറെ കാലമായിട്ട് പ്ലാൻ ചെയ്തതാ. പെട്ടെന്ന് ഗുണ്ടകളെയും കൊണ്ടുവന്ന് അത് അദ്ദേഹത്തിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് ഞങ്ങളെ അടിച്ചിറക്കി. പോലീസ് കംപ്ലൈന്റ് കൊടുത്തില്ലേ? ആ കൊടുത്തായിരുന്നു. 500,000 രൂപ കൊണ്ടുവന്ന് അന്വേഷിക്കാമെന്ന് അവർ പറഞ്ഞു. ജനാ, കസബ പോലീസ് സ്റ്റേഷൻ, രാമനാഥൻ എന്ന പുതിയ എസ് ഐ ചാർജ്. 30 വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിച്ച് ഹോട്ടൽ നടത്തിപ്പോരുന്നവരാ. ഇത് നോക്കിയേ, ഒറിജിനൽ ഡോക്യുമെന്റ്സാ. ബാധ്യതാ സർട്ടിഫിക്കറ്റും കരമടച്ച രസീതും ഉണ്ട്. എന്നാൽ ഇന്നെന്റെ മക്കൾക്കുറങ്ങാൻ ഒരു സെന്റ് ഭൂമിയില്ല. മുമ്പൊക്കെ പുറംപോക്ക് സ്ഥലമായിരുന്നു കൈയേറുന്നേ, ഇപ്പൊ പട്ടയുള്ള സ്ഥലമാണെങ്കിലും അവര് കൈയേറുക. അവന്റെയൊക്കെ അഹങ്കാരം, നാട് വിട്ട് ജീവിക്കാൻ വന്നതല്ലേ, ആരും ചോദിക്കാൻ വരില്ലെന്നുള്ള ധൈര്യമാ. ഇങ്ങനെ ദിവസവും ഇടി വാങ്ങി ഞങ്ങളുടെ നട്ടെല്ല് വളഞ്ഞു പോകാനാ തലയിലെഴുത്ത്. ഞങ്ങൾ 40,000 കുടുംബങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ലേ? ചോദിക്കാൻ ആരും മുന്നോട്ട് വരാത്തിടത്തോളം കാലം വരെ നട്ടെല്ല് വളഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോരുത്തരും ചോദിക്കണം. ചോദിച്ചാൽ നിങ്ങളുടെയൊക്കെ നട്ടെല്ല് നിവരും. ഗണേഷ്, ഇവരിന്ന് നിന്റെ വീട്ടിൽ തങ്ങട്ടെ. ജന പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, നാളെ മുതൽ നിങ്ങളുടെ ഹോട്ടലാ. വാ, പോവാ. മോനെ, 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 എന്റെ മക്കളെ നീ തന്നെ രക്ഷിക്കണം മോനെ. ഗാന്ധിനഗറിൽ നിന്ന് വരുക. ഇവരുടെ ഭർത്താവ് മരിച്ചിട്ട് 10 വർഷമായി. ഈ രണ്ട് പെമ്പിള്ളേരെയും വളരെ കഷ്ടപ്പെട്ടാണ് ഇവര് പഠിപ്പിക്കുന്നത്. ഒരുത്തനിവരെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ മക്കളെ എൻ്റെ കൂടെ വിട്. 10,000 രൂപ ഞാൻ അഡ്വാൻസ് തരാം. ഇവരെ വെച്ച് 100,000 രൂപ സമ്പാദിക്കാന്നൊക്കെ പറയുക. ആ ഗ്യാങ്ങിനെ പേടിച്ച് ഇവർ പോലീസിൽ കംപ്ലൈന്റ് പോലും കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ വന്നാൽ എല്ലാം ശരിയാവൂ. അവന്റെ പേരെന്താ? ചാത്തപ്പൻ എന്നാ. ഇവിടെ ഉള്ളവൻ തന്നെയാ. ആ ഏരിയയിലുള്ള ഒരു അമീറിന്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നിങ്ങൾ പേടിക്കാതെ കൂട്ടിക്കൊണ്ട് പോയി. ശരി, അങ്ങനെ നിന്നെ വിശ്വസിച്ച് ഞങ്ങൾ പോകുന്നത്. എന്താ ചെയ്തത്? ഞങ്ങളെ രക്ഷിക്കണം മോനെ. പുറപ്പെടു. വരട്ടെ, പോയിട്ട് വാ. ബാല, ഇന്ന് വേട്ടയ്ക്ക് പോണം. കുറേ നാളായി. വേഗം വണ്ടിയെടുക്കും. വന്നാട്ടെ, വന്നാട്ടെ. അറിയാം, 10,000 രൂപയല്ലേ നീ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ തൊഴിലതല്ലേ, ആദ്യം പറ്റില്ല എന്ന് പറയും, പിന്നെ അനുസരിക്കും. എവിടെ നിന്റെ മോള്? ഓഹോ, വാനിലാണ് വന്നിരിക്കുന്നത്. അത് പിന്നെ അറിയാം, നല്ല റൈറ്റ് വാങ്ങാനല്ലേ. കൊള്ളാലോ, ട്രിക്കൊക്കെ നന്നായിട്ട് അറിയാലോ. വണ്ടി നിറങ്ങാൻ പറ. ഇന്ന് നല്ല ദിവസാ, അരങ്ങേറ്റം കുറിച്ച് കളയാം. ഈ ഫീൽഡിൽ പുതുതായിട്ട് രണ്ടുപേരും വന്നിട്ടുണ്ട്. സന്തോഷായിട്ട് എൻജോയ്. തുടിക്കുന്നുണ്ടോ? ഈ കെട്ടെടുത്ത് നെഞ്ചത്ത് വെച്ച് പോലുണ്ടോ? ഡാ, സ്വന്തം ഭാര്യയും സ്വന്തം മോളെന്ന് പറഞ്ഞപ്പോ താങ്ങാൻ പറ്റുന്നില്ല അല്ലേ? ഇപ്പൊ മനസ്സിലാക്കിയോ? മറ്റുള്ളവർക്ക് അങ്ങനെ തന്നെയാണ്. എന്നെ വിട്ടേക്ക്, ഞാനൊന്നും ചെയ്യില്ല. മാനമുള്ളവൻ തോട്ടിപ്പണി എടുത്തിട്ടാണെങ്കിൽ ജീവിക്കും, നിന്നെ പോലെ തെണ്ടിത്തരം ചെയ്യില്ല. ഇനി ഇതുപോലെ എന്തെങ്കിലും ചെയ്ത ഒരിക്കലും ചെയ്യില്ല. എന്താ ജന, നീ രാവിലെ തന്നെ എണീറ്റത്? ഞാൻ വിചാരിച്ചു നീ എഴുന്നേറ്റ് കാണും. അമ്മ ലേറ്റ്, രാവിലെ ബെഡ് കോഫി പോലും തന്നില്ല. ഇന്ന് കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട് അമ്മേ. ഒരു ദിവസം കാപ്പി കുടിക്കാൻ വൈകി എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കമ്പ്യൂട്ടർ ക്ലാസ് കഴിഞ്ഞ് ഓഫീസിൽ പോകണം. അമ്മ പോയി, എന്റെ ഷർട്ട് നാശമായി, എന്റെ പ്രോഗ്രാം പോയി, എല്ലാം പോയി. 1 രൂപയുടെ കറിയാ, അതിനാണ് ഇത്രയും വലിയ കഥ? ചുമ്മാ വേറെ ഷർട്ട് മാറ്റിട്ട് പോട ചേർക്ക. ഞാനിനി എപ്പ റെഡിയായി പോവാനാ? ലഞ്ച് കറക്റ്റ് സമയത്ത് കൊടുത്തു വിട്ടേക്കണം. ഇന്നത്തെ പേപ്പർ
എന്താ പോരെ? അയ്യോ എന്റെ മൊബൈലോ? അയ്യോ ബാത്റൂമിൽ വെച്ച് മറന്നിട്ട് ഞാൻ ദാ ഷെൽഫിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ ഓക്കേ. ദാ. താങ്ക് യു. ബൈ. പോയിട്ട് വരാം. ആ. അയ്യോ. യോ സ്കൂൾ ബസ് വരെ സമയമായി. ഛോ എന്റെ സ്പെക്സ്. കണ്ണാടി. തരട്ടെ മേ. ആ ജന. എന്തിനെ കഴിച്ചിട്ട് പോ. മേ. ലേറ്റ് ആയി മേ. ഞാൻ ഓഫീസിൽ കഴിച്ചോളാം. ബൈ. ഇതിനാണ് കാലത്ത് അഞ്ചര തൊട്ട് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടത്. ഛോ. കൊള്ളാവല്ലോ. ഞാൻ ഇവിടെയാണ്. ഓക്കേ. അതല്ലേ अरे राम सिंह कौन है? अरे बोलो इंदा मिंडा निकने सेल और सेल बिडो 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 कर दे छोड़ दो मुझे तू छोड़ दो छोड़ दो इंदा इंदा चीर दे बचाओ बचाओ പേടിയുണ്ടോ? ഒരു തീപ്പൊരിയിലെല്ലാം അവസാനിക്കും. കുടുംബം നാട് റോഡിലെത്തും. നിങ്ങളുടെ ഭർത്താവ് മറ്റൊരാളോട് ചെയ്തതാ, ഞാനും ചെയ്തതാ. ഒരു കുടുംബം ഇന്ന് നാട് റോഡിൽ ഇറങ്ങി നിൽക്കുക, എത്ര വേദന ഉണ്ടാവും. ഇപ്പൊ മനസ്സിലായല്ലേ? ഇന്ന് തന്നെ എല്ലാം തിരിച്ചു കൊടുത്തേക്ക്, ഇല്ലെങ്കിൽ ഇവന്റെ കഴുത്തിൽ തല കാണില്ല. തെറ്റെവിടെ നടന്നാലും ഞാൻ വരും. അതെന്റെ തെറ്റല്ല. Well, ladies and gentlemen, I hope you have now understood the strategic marketing policies of our products. We will be exporting these products to our foreign buyers under their brand name using our infrastructure. And in the meantime, we will also be marketing these products in our country under our brand name, which is Triple I. I promise you all, the growth is unlimited and so is the profit. വെള്ളം ജന, ഗ്രേറ്റ് നീറ്റ് പ്രോജക്റ്റ്. ഇത് നല്ല പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളതാ. താങ്ക് യു മോനെ, രക്ഷപ്പെട്ടു. നിന്റെ അച്ഛനോട് സംസാരിക്കാൻ പോവാ. നിങ്ങളുടെ മകൻ നഷ്ടത്തിലായ കമ്പനിയെ ലാഭത്തിലെത്തിച്ചുവെന്ന്. ഈ മാസം തന്നെ പുതിയ ബ്രാഞ്ച് ആരംഭിക്കാം ലണ്ടനിൽ. നീയാണ് അതിന്റെ ജി എം. ഈ ആഴ്ച തന്നെ പുറപ്പെടണം. എന്തിനാ സാർ ഓടിച്ചു വിടുന്നത്? ഇവിടെ തന്നെ നിന്നോളാം, ഇഷ്ടമല്ലേ? ഓക്കെ ഓക്കെ, നിന്റെ ഇഷ്ടം. നിനക്ക് എപ്പോ വേണമെങ്കിലും ചാർജ് എടുക്കാം. വി ആർ വെയിറ്റിംഗ്. Thank you, sir. എങ്ങോട്ട് പോകാനാ പറയുന്നത്? ലണ്ടൻ ഇവിടത്തെ പോലാണോ? ഇവിടെ എന്താ ഉള്ളത്? പിടിച്ചുപറി, കൈക്കൂലി, കറപ്ഷൻ, റൗഡിസം, ഇവിടെ എന്താ ഇല്ലാത്തത്? മാറണമല്ല. Oh!
ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കാൻ വന്നവരാ, ഇല്ലെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഈ നാട്ടുകാർ ചെയ്യുന്നതൊക്കെ ഞങ്ങൾ സഹിക്കണമെന്നുണ്ടോ? വേറെ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു, നമ്മൾ ഇവിടെ ഉള്ളവരല്ലേ, നമുക്ക് എന്തിനാ ഇത്ര പ്രശ്നം? അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്നതോറും കൂടിക്കൊണ്ടിരിക്കുക, ഇതിനൊരു അവസാനം വേണം. ആരാ ഇതൊന്നും ചോദിക്കുക? അതെ, ആരെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ? നിങ്ങൾ എന്താ പറഞ്ഞത്? 24 മണിക്കൂറിനകം വലിയൊരു മർഡർ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഇതുവരെ ഒരു ചൂക്കും നടന്നില്ല. അന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ടാ എല്ലാ ആൾക്കാരെയും പറഞ്ഞു വിട്ടിട്ട് നമ്മളുടെ ആൾക്കാരെ വെച്ച് ജോലി ചെയ്തത്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? നമ്മളോടൊപ്പം ഒരുമിച്ച് ജോലി ചെയ്ത 8 പേരൊന്നും ജീവനോടെ ഇല്ല, കൊന്നു കളഞ്ഞില്ലേ? ഖൂൻകിയാ, തോക്ക് പിടിക്കാൻ പോലും മറന്നുപോയി. ഇനി ഇപ്പൊ എന്താ ചെയ്യുക? വേറെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറ. വഴി പറയാൻ ഞാൻ വഴികാട്ടിയൊന്നുമല്ല, എന്റെ അടുത്ത് കാശ് മാത്രമേ ഉള്ളൂ. ഞാൻ എന്താ പറയേണ്ടത്? ഇങ്ങനെ കൈമലത്തി കാണിക്കാനാണോ ഞങ്ങളോട് വരാൻ പറഞ്ഞത്? ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞോ? ആരാ വരാൻ പറഞ്ഞത്? അവരോട് പോയി ചോദിക്കും. നോക്കൂ, ദേ കണ്ടോ, ജന വന്നു. വന്നാട്ടെ ജന, ഒരുപാട് സന്തോഷം. നിങ്ങൾ വന്നല്ലോ, ഞങ്ങൾക്ക് അത് മതി. ഞങ്ങൾക്ക് സന്തോഷമായി ജന ഇവിടെ വന്നതിന്. നിങ്ങൾ ഇവിടേക്ക് വന്നത് അല്ലാവിന്റെ കാരുണ്യം കൊണ്ടാ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കില് ബോംബെയിൽ ഞങ്ങളെ ഒരാൾ ഒരു ചുക്കും ചെയ്യുകയല്ല. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ നല്ല വിശ്വാസമുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ശക്തി നിങ്ങളായിരിക്കാം. ബോംബെയിൽ ഇനി നമ്മുടെ ആളുകൾക്കെല്ലാം നിങ്ങളാണ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. ഇനി ബോംബെയിൽ ആരുടെയും ഒരു തുള്ളി രക്തം ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ പാടില്ല. എന്താ നടന്നെന്ന് അറിഞ്ഞിട്ടാ വരുന്നത്. ആരും പേടിക്കണ്ട, ആയുധവും എടുക്കണ്ട. കുറച്ചു ദിവസം എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെ ഇരിക്കുക. ഒളിച്ചിരിക്കാൻ പറഞ്ഞതല്ല, പതുങ്ങിയിരിക്കണം. പക്കം നോക്കി ചെയ്യുന്നത്. പാവപ്പെട്ടവന്റെ കഞ്ഞിയിലെ മണ്ണ് വാരിയിടുന്നത് വേണ്ട, വിട്ടേക്ക്. നീ ആരോട് സംസാരിക്കുന്നറിയോ? നീ അറിയാതെ വന്ന് പെട്ടതായിരിക്കും. ജീവനോട് തിരിച്ചു വയ്ക്കോ, ഞാനത്ര നല്ലവനല്ല. ഞാൻ നിന്നെക്കാളും മോശം. ചോദിച്ചു നോക്ക്, എല്ലാവനും പറയുന്ന കാര്യം എന്താണേ? പറ, എന്താ ചെയ്യാൻ പോകുന്നത്? സംസാരിച്ചു തീർക്കണോ, ഇല്ലെങ്കിൽ ഒരു കൈ നോക്കണോ? നോക്കിക്കളയാം. നോക്കാനതിന് ജീവനോടെ ഇരുന്നിട്ട് വേണ്ടേ? നിന്റെ ആൾക്കാരാ, നിന്റെ കൂടെ തന്നെ ഉള്ളവരാ, നീ പറയുന്നതെല്ലാം അനുസരിച്ചവരാ. ഇപ്പൊ കണ്ടില്ലേ, ഒരു ഞൊടി മതി, നിന്റെ പിന്നിൽ നിൽക്കുന്ന എല്ലാ ആൾക്കാരും എന്റെ പിന്നിൽ നിൽക്കാൻ നീ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. ഒരുത്തനുണ്ടാവില്ല. ചെട്ടിയാരെ, 20 കോടി വിലയുള്ള സ്ഥലത്തിന് 2 കോടി ഭിക്ഷ കൊടുക്കുന്നോടാ, ഭിക്ഷ കൊടുക്കുന്നോടാ. ഒപ്പ് വാങ്ങ, ഇട ഒപ്പ്. ഇനി എന്തെങ്കിലും കാണിച്ച ഞാൻ ഇതുപോലെ അല്ല പെരുമാറ. Thank you.
തെറ്റെവിടെ നടന്നാലും ഞാൻ വരും. അതെന്റെ തെറ്റല്ല. അദ്ദേഹം ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. അറ്റാക്കാ ഉണ്ടായത്. നമ്മൾ അടിച്ചിട്ടാ ചത്തുപോയതെന്ന് പത്രത്തിൽ വാർത്തയും വന്നു. അതുകൊണ്ട് ബോഡി ഏറ്റെടുക്കാതെ ജനങ്ങൾ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയായി വരാം. എന്താടാ ജന, വീട്ടിൽ തന്നെ ഉണ്ടോ? നിന്നെ കാണാറേ ഇല്ല. സിൻസിയർ ആയിട്ട് ജോലി ചെയ്തോണ്ടിരിക്കുകയല്ല. ഇതൊക്കെ നീ നമ്മുടെ അച്ഛൻ്റെ അടുത്ത് മാത്രം പറഞ്ഞാൽ മതി. അദ്ദേഹം വിശ്വസിക്കാൻ പോകുന്നില്ല. അമ്മേ, ടിഫിൻ എടുക്കമ്മേ. അമ്മേ, എന്താടാ വിശക്കുന്ന? അമ്മേ, ഇതാ കൊണ്ടുവരുന്നു. കണ്ടില്ലല്ലോ എന്റെ മോനെ. തീരെ സുഖമില്ല കൊച്ചമ്മേ, ആശുപത്രിയിലാക്കിയിരിക്കുക. എന്തുപറ്റി? കോളേജിൽ പോയപ്പോ 4 പിള്ളേര് ചേർന്ന് അവനെ അടിച്ച് അവശനാക്കി. ഷട്ടിട്ടോണ്ട് ഓടാൻ പറഞ്ഞു അവന്മാര്. ഇവൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനവര് 4 പേരും കൂടെ ചേർന്ന് അവനെ അടിച്ചൊരു പരുവത്തിലാക്കി. എന്റെ കുഞ്ഞിന്റെ ശരീരം മുഴുവൻ മുറിവ. അയ്യോ, കരയാതെ. ഏത് ഹോസ്പിറ്റലാ ഉള്ളത്? ഗവൺമെന്റ് ആശുപത്രിയിലാക്കിയിരിക്കുക. ഇനി അവൻ ഒരിക്കലും കോളേജിലേക്ക് പോവില്ല എന്ന് എന്നോട് പറഞ്ഞത്. എന്തൊരു അന്യായം ഇത്! പോലീസ് കംപ്ലൈന്റ് ചെയ്ത് ഇവന്മാരെയൊക്കെ പിടിച്ച് അകത്തിടണം. വെറുതെ വിടരുത്. അത് പറ്റില്ലല്ലോ, എല്ലാം പണക്കാരുടെ മക്കളാ. എനിക്ക് കാശുണ്ടോ കേസ് നടത്താൻ? ദൈവത്തിനോട് മാത്രമല്ലേ പറയാൻ കഴിയൂ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല കൊച്ചമ്മേ. അമ്മേ, ഒരു ദോശ കൊടുത്താ അമ്മേ, വേഗം. ഇപ്പം തരാടാ, ജോലിയുണ്ട്. നീ ചെയ്തതിന് എന്താണ് പരിഹാരം ഉള്ളത്? എന്താ ചെയ്യാൻ പോണേ? ചെയ്യില്ല സർ. ആ ചെക്കന്റെ കാലിവിടെ മാപ്പ് ചോദിക്കേ. മര്യാദക്ക് കോളേജിലേക്ക് വിളിച്ചോണ്ട് പോ. എന്തിയാ? അവനോട് മാപ്പ് പറഞ്ഞ് കോളേജിലേക്ക് കൂട്ടിക്കൊണ്ടു പോകോള. എന്റെ കരച്ചില് ദൈവത്തിന്റെ കാതില് വീണു. ആ പിള്ളേർക്ക് നല്ല ബുദ്ധി തോന്നിച്ച് ഞങ്ങളെ തേടി വന്നു. എന്തൊക്കെ ആയാലും ശരി, ആരായാലും അവർക്ക് പുണ്യം കിട്ടും. അതുകൊണ്ടാ കൊച്ചമ്മേ അമ്പലത്തിൽ പോയി 101 രൂപ കാണിക്കയിടാന്ന് വിചാരിച്ചു. ഇത് പറഞ്ഞിട്ട് പോവാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഹലോ, ആരാ ഇവനെല്ലാം പവർ കൊടുത്തത്?
എപ്പോഴും നാട്ടിലുള്ളവരോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന എന്താ സംഭവിക്കാന്നറിയില്ലേ? 10 വർഷമായിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം ഒരു കണക്കിന് അവസാനിപ്പിച്ചതാ. ഇപ്പത് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ദേ നോക്ക്, കംപ്ലൈന്റ്സുകളുടെ കോപ്പിയാണത്. ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാൻ പറയാം സാർ. ഇനി അതിന്റെ ഒരാവശ്യമില്ല. കംപ്ലൈന്റ് തന്നവരെല്ലാം താനെ വിഡ്രോ ചെയ്തു. കേസ് ക്ലോസ്ഡ്. പോലീസ് ആക്ഷൻ എടുക്കുന്നതിന് മുമ്പ് ഏതോ ഒരുത്തൻ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തിരിക്കുന്നു. കംപ്ലൈന്റ് തന്നവരോട് ചോദിച്ചാൽ ദൈവമെല്ലാം തീർത്തു എന്ന് പറയുന്നു. ആരാണ് അയാളെന്ന് ആരും പറയുന്നില്ല. സാധാരണ അന്വേഷിച്ച് വരുന്നവർക്കാണ് ഉപകാരം ചെയ്യാറ്. ഇതിപ്പോ അങ്ങോട്ട് പോയി ഉപകാരം ചെയ്യുകയാണോ? ഓരോ സ്റ്റേഷന്റെ പരിധിയിലും ഇങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ പിന്നെ ഞാനെന്തിനാ, നിങ്ങളെന്തിനാ? പോലീസ് സ്റ്റേഷനെല്ലാം അടച്ചു പൂട്ടി നമുക്ക് എല്ലാവർക്കും വീട്ടിൽ പോയിരിക്കാം. ഇതും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന പോലെയുണ്ട്. സ്വാമിനാഥൻ, ബി സീരിയസ്. സോറി സർ. ഇവനേക്ക് ഇങ്ങനെ അഴിച്ചുവിട്ട ഇതിൽ അപ്പുറവും നടക്കും. സാർ എന്താ? ഇടോ, പ്രസ്സുകാർ വന്നോ? അവർ വെയിറ്റ് ചെയ്യണം സാർ. 10 മിനിറ്റ് കൂടി. ഓക്കെ സാർ. മീഡിയക്കാരെല്ലാം പണ്ടത്തെ പോലെയല്ല. ഒരു ചെറിയ ന്യൂസ് കിട്ടിയാൽ മതി, പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനായിരിക്കും അവർ കീറി മുറിക്കുക. അവൻ വലിയ ആളാവുകയും ചെയ്യും. സോ അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. പക്ഷേ അത് വളരെ സീക്രട്ടായിട്ട് കൈകാര്യം ചെയ്യാൻ വേണം. നോ പ്രോബ്ലം സാർ. ഒരു 2 ദിവസം കഷ്ടപ്പെട്ട ഈസി ആയിട്ട് പിടിക്കാം സാർ. ചിലപ്പോൾ ഏതെങ്കിലും ലോക്കൽ റൗഡി ആയിരിക്കും. ആരായിരുന്നാലും പിടിക്കണം. അവന്റെ ഗ്യാങ് ലീഡർ ആരാണെന്ന് ആദ്യം അറിയണം. മനസ്സിലായോ? യെസ് സാർ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സാർ. 1 മിനിറ്റ്. പിടികിട്ടിയ FIR ഒന്നും ചാർജ് ചെയ്യണ്ട, തട്ടിക്കളഞ്ഞേക്ക്. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് തന്നെ തലവേദനയാവും. ഗോട്ട് ഇറ്റ്? യെസ് സാർ. എടാ ജന, നിന്നെ ആരും വിളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. എടാ, നിന്നെ തന്നെയാ വിളിക്കുന്നത്. അതെന്നെയല്ല, വേറെ ആര്? അമ്മേ, അമ്മ പോയി വണ്ടിയിൽ, ഞാൻ പോയി പേ ചെയ്തിട്ട് വരാം. എന്റെ വഴിയിൽ ശല്യം ചെയ്ത ഞാൻ തല്ലു. എന്നാ കയ്യെന്ന് കാണിക്ക്. എന്തിനാ കാണിക്ക്? എന്നിട്ട് പറയാം. ശക്തിമാന്റെ കൈമാതിരിയുണ്ട്. അപ്പൊ ഈ കൈ കൊണ്ടടിച്ച അവർക്ക് വേദനിക്കില്ലേ? നീ കണ്ടായിരുന്നു? പറയട്ടെ. അവര് തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചല്ലോ. എന്താ, അവര് വല്ല തെറ്റും ചെയ്തായിരുന്നോ? ഞങ്ങളുടെ ബാഷു അങ്ങനെ തന്നെയാ. തെറ്റ് ചെയ്താ നല്ല അടി തരും. നാളെ ആരെങ്കിലും അടിക്കാനുണ്ടോ? അറിയില്ല. അടിക്കണം. തെറ്റ് കണ്ട ഉടനെ അടിക്കണം.
ശരി, അങ്ങനെ തന്നെ വേണം. സ്വാമിനാഥൻ, ഇൻഫോർമേഴ്സിനോട് അലർട്ട് ആയിട്ടിരിക്കാൻ പറയാം. എല്ലാ ഏരിയയിലും എല്ലാ സ്ട്രീറ്റിലും പോലീസ് മഫ്റ്റിയിൽ ഉണ്ടാകണം. ഓക്കെ സർ. അവരുടെ മൂവ്മെന്റ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈസി ആയിട്ട് പിടിക്കാം സർ, നോ പ്രോബ്ലം. ഒരാളിനെ കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഗ്യാങ്ങിനെ പിടിക്കാൻ കഴിയും. എന്നെ എപ്പോ വേണമെങ്കിലും വിളിക്കാം, സെൽ ഓൺ ആയിരിക്കും. ബി അലർട്ട്. യെസ് സർ. ചെക്ക്. ശരിക്കും കുടുങ്ങിയില്ലവൻ, ഇനി നിനക്ക് ഒരു രക്ഷയില്ല. ഇങ്ങനെ കളിച്ചാലേ നിനക്കിനി അധികം കളിക്കാൻ പറ്റില്ല. നിന്റെ കഥ ഇതോടെ തീരും. അമ്മേ, ഇത് കുട്ടികളോടൊത്ത് കളിക്കുന്ന കളിയാ. ഏട്ടൻ്റെ കൂടെ കളിക്കുമ്പോൾ ഇതായിരിക്കില്ല കളി. കളിച്ചു നോക്കാം വണ്ടേ, കളിച്ചു നോക്കണം വണ്ടേ. നിങ്ങൾ ന്യൂ ക്ലയന്റാ, അതുകൊണ്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്? നോ, 200 crores ഇസ് ടു മച്ച്. 150 crores വി കൻ ഫിക്സ്. പുള്ളിയാ തീരുമാനിക്കേണ്ടത്. വെയിറ്റ് എ മിനിറ്റ്. ചേട്ടാ 150 തന്നെ നിൽക്കുക. നോർവേയിലാണ് ഡെലിവറി ഉണ്ട്. ഇന്ത്യൻ ബോർഡർ കിടക്കുന്ന എത്ര കഷ്ടപ്പെട്ടാണെന്ന് അമ്മാർക്കറിയില്ലേ? 200 crores 200 crores ഇല്ലെങ്കിൽ പോവാൻ പറ. ഇവിടെ തന്നെ വേറെ ആൾക്കാരുണ്ട് വാങ്ങാൻ. കാശ്മീർ, ആന്ധ്ര, ആസാം, വെപ്പൻസ് കിട്ടാതെ എല്ലാവരും കഷ്ടപ്പെടുക. പോവാൻ പറ, പോവാൻ പറ. അതൊന്നും മറക്കോട്ടാവില്ല. കമ്മീഷണർ കൃഷ്ണമേനോൻ കാണാൻ വന്നിട്ടുണ്ട്. വരാൻ പറ. ഓക്കെ. ഫോണിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. കസ്റ്റംസിൽ പുതിയൊരു ഡയറക്ടർ വന്നിട്ടുണ്ട്. ഹാർബർ റെയ്ഡ് ചെയ്യാൻ പോകണത്ര. എല്ലാ ഗോഡൗണിലും ഇപ്പോഴാണ് എനിക്ക് മെസ്സേജ് കിട്ടിയത്. ഗോഡൗൺ വെക്കേറ്റ് ചെയ്യുന്നതാ നല്ലത്. സമയമുണ്ട്. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റിക്കോളൂ. 2 ദിവസത്തേക്ക് മാത്രം. എല്ലാ മുറിയും പൂട്ടിയിട്ടുണ്ട്. സ്റ്റാഫ് എല്ലാം പോയി. ശരി. ഗുഡ് ഈവനിംഗ് മാം. യെസ്, എന്താ വേണ്ടത്? എക്സ്ക്യൂസ് മീ, ലൈബ്രറിക്കകത്ത് സ്മോക്ക് ചെയ്യാൻ പാടില്ല. ഓ, ഐ എം സോറി, ഐ എം സോറി, സോറി, സോറി. മാം, മൈ നെയിം ഇസ് ഭരതൻ. പേരൊന്നും അങ്ങനെ ആരും വിളിക്കാറില്ല, ചുമ്മാ ഒരു പേര്. വളരെ നല്ല പേരാണല്ലോ നിങ്ങളുടെ സ്കൂളിന്. ഞാനറിഞ്ഞത് സിറ്റിയിലെ നമ്പർ 1 സ്കൂളാണെന്നാ. അല്ലേടാ? അതെ ഏട്ടാ, മാഡമാണ് ഇവിടുത്തെ എല്ലാം. ഭയങ്കര സിൻസിയർ. പിന്നെ അല്ലാതെ ജഡ്ജിയുടെ വൈഫാ നമ്മുടെ ഡെപ്യൂട്ടി കമ്മീഷണർ അമ്മ. സിൻസിയർ അല്ലാതിരിക്കാൻ പറ്റൂ. മിസ്റ്റർ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇപ്പൊ നീ കണ്ടില്ലേ സ്ട്രെയിറ്റ് ആയിട്ട് മാറ്ററിലേക്ക് വന്നത്. വലിയ കാര്യമൊന്നുമില്ല മാഡം. നാളെ തൊട്ട് ദസറ ലീവ് അല്ലേ. ഞങ്ങൾക്ക് ഈ സ്കൂൾ ഒന്ന് വാടകയ്ക്ക് വേണം. എന്ത് സ്കൂൾ വാടകയ്ക്ക് വേണമെന്നോ? എന്താ എന്തേ പറയുന്നത്? ആകെ 4 ദിവസത്തേക്കാ. മാഡത്തിനോട് സത്യം പറയാലോ, കുറച്ച് ജെലാറ്റിൻ സ്റ്റിക്സ്, കുറച്ച് RDX, കുറച്ച് റോക്കറ്റ് ലോഞ്ചർ, അങ്ങനെയുള്ള കുറച്ച് പിള്ളേർക്ക് മാഡം അഡ്മിഷൻ തരണം. തിരിച്ചെടുത്തേക്കാം. ഇവിടെ വെച്ച ആരും സംശയിക്കില്ല. അതാ മാമിനോട് പറയാതെ വെക്കാന്നാ ഇവൻ പറഞ്ഞത്. പ്ലീസ് അങ്ങനെ ഒന്നും ചെയ്യരുത്. കണ്ടില്ലേ, നീ ഇപ്പൊ കണ്ടില്ലേ, ഇത് കേട്ടപ്പോ തന്നെ പേടിക്കുന്നുണ്ടല്ലേ.
നീ എന്താ എന്നോട് പറഞ്ഞത്? സ്കൂളിലേക്ക് നേരിട്ട് പോവാം, നാലഞ്ച് കുട്ടികളെടുത്ത് തൂക്കി എറിയുമ്പോ മാഡം സമ്മതിക്കുന്നല്ലേ? അങ്ങനെ എന്തൊക്കെ ഇവൻ പറഞ്ഞെന്നറിയോ മാഡം? നീ ആ മുഖത്തേക്കൊന്ന് നോക്കടാ. നമ്മൾ ചോദിച്ചാ മാഡം വേണ്ടാന്ന് പറയൂ? അതാണ് ഞാൻ പറഞ്ഞതാ മാഡം, സ്കൂളിൽ വേണ്ട, വല്ല അമ്പലത്തിലോ പള്ളിയിലോ വെക്കാന്ന്. എല്ലാത്തിനും കാരണം ഇവനാ. അവിടെയൊക്കെ നമ്മൾ എപ്പോഴും വെക്കുന്നല്ലേ, സ്കൂളാവുമ്പോ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. മാഡം എതിർപ്പ് വല്ലതും പറയുകയാണെങ്കിൽ ഭർത്താവിനെ തട്ടിക്കളയാന്നോര് പറഞ്ഞു. ഈ ദുഷ്ടൻ അടിച്ചന്റെ എടാ, പൊട്ടില്ലാതെ ഈ മുഖം കാണാൻ പറ്റുവാടാ നിനക്ക്? ടെൻഷൻ ആവാതെ, മകൻ ഡി സി അല്ലേ, അതുകൊണ്ടാ മാഡം കൂടുതൽ ആലോചിക്കുന്നത്. സമ്മതിക്കുന്നേ? ഓഹോ, സമ്മതിക്കും. നിങ്ങൾ താക്കോല് തന്ന സാധനങ്ങൾ ഇവിടെ വച്ച് നാല് ദിവസത്തിൽ കൊണ്ടുപോയിക്കോളാം. സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ വയ്ക്കും, തിരിച്ചെടുക്കില്ല. അയ്യോ, 3000 കുട്ടികളുള്ളതാ, കുട്ടികളെ ചിന്നി ചിതറയാ. എന്റെ അമ്മോ, എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ. നിങ്ങൾ ആരും ഒന്നും ചെയ്യരുത് പ്ലീസ്, ഞാൻ താക്കോല് തന്നേക്കാം. താങ്ക് യു മാം. മാഡത്തിന്റെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്ന വലിയ കാര്യമാണ്, ഈസി ആയിട്ട് കിട്ടിയല്ലോ. താങ്ക് യു. ഹാപ്പി ദസറ. മാഡം വേണ്ട, മാഡം വേണ്ട, മാഡം. അവന്മാര് പറയും പോലെ ചെയ്യുന്നവന്മാരാ. നമ്മൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്താ അവന്മാര് നമ്മളെ വെറുതെ വിടുകയല്ല. അയ്യോ, ഇത് കുട്ടികളുടെ ജീവന്റെ പ്രശ്നമല്ലേ, ഞാൻ എന്ത് ചെയ്യിപ്പോ? എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല. അല്ല മാഡം, അതിനൊരു ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. എനിക്കറിയാവുന്ന ഒരാളുണ്ട് മാഡം, ഇവിടെ അടുത്ത് തന്നെയാ. അയാളെ ഒന്ന് പോയി കണ്ട് സംസാരിച്ചാൽ മാത്രം മതി, ബാക്കിയല്ല അദ്ദേഹം നോക്കിക്കോളും മാഡം. അവൻ ഇവരൊന്നും ഒരു പ്രശ്നമേ അല്ല. മാഡം അദ്ദേഹത്തോട് ഈ കാര്യം ചെന്ന് പറഞ്ഞിട്ട് സമാധാനത്തോടെ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഒന്നും പേടിക്കണ്ട. എന്താ കാര്യം? അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, പ്രധാനപ്പെട്ടൊരു വിഷയമാ. ശരി വാ. ഇതൊക്കെ എന്തുകൊണ്ടാണ് നടക്കുന്നതെന്ന് ജനങ്ങൾ അറിയണം. ജന വന്നാട്ടെ മാഡം? ഇല്ല വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി. ശരി മാഡം. പറ മോനെ, ഇന്ന് രാത്രി 1 മണിക്ക് ലോറിയിൽ സാധനങ്ങൾ കൊണ്ട് സ്കൂളിലിറക്കും. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊന്നും ചെയ്യണ്ട, സമാധാനമായി പോയി കിടന്നുറങ്ങ. ഇവിടെ വന്നല്ലോ, ഞാൻ അറിയാതെ ഒരു സാധനം സ്കൂളിലേക്ക് വരില്ല. ഞാൻ നോക്കിക്കോളാം. ആയിക്കോട്ടെ. അത് ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചറാ, മാഡമായി ഇൻചാർജ്. കുട്ടികളെ കൊല്ലുമെന്ന് പറഞ്ഞത് കാരണം മാഡം വല്ലാതെ പേടിച്ചിരിക്കുക. ഇവിടെ വരാൻ പോലും പേടിയായിരുന്നു. പേടിയോ? എന്തിനാ പേടിക്കുന്നത്? ഇവിടെ പേടിയോടെ ആര് വന്നാലും പോകുമ്പോ സമാധാനത്തോടെ പോകും. അമ്മേ,
സ്കൂളിൽ വേറെ ആർക്കും അറിയില്ലല്ലോ. ആരോടും പറയണ്ട, ഹെഡ്മിസ്ട്രസ് എനിക്ക് വേണ്ടപ്പെട്ടവരാ. അറിഞ്ഞാ അവർ പേടിക്കും. ഇല്ല മോനെ, ആരോടും പറയില്ല. ആരും അറിയാതിരിക്കാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഗുഡ്, നിങ്ങൾ പോയിക്കോളൂ. ശരി. അമ്മേ, അമ്മേ, എന്താ അമ്മേ ഷർട്ടിൽ ബട്ടൺ പോയത് കണ്ടില്ലേ? എന്തു പറ്റി? കേട്ട മട്ടയില്ലല്ലോ. ഓർക്കക്ഷീണായിരിക്കും. സോറി, സോറി. സോറി? എന്തിനു സോറിയൊക്കെ? ക്ഷമിക്കണം, അറിയാതെ. ക്ഷമിക്കണമെന്നോ? ക്ഷമയൊക്കെ ചോദിക്കുന്നല്ലോ. മേത്തങ്ങ് വീണില്ലമ്മേ. മധുരിട്ടില്ലേ? അച്ഛനുള്ളതായിരിക്കും. ഞാൻ പോയി വേറെ എടുത്തോണ്ട് വരാം. ഒരു ദിവസം മധുരിട്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. സാരമില്ലമ്മേ, ലേറ്റ് അമ്മേ, ഞാൻ പോവാ. മോനെ സൂക്ഷിച്ചു പോയിട്ട് വാ. എന്താ പ്രത്യേകിച്ച്? നമ്മുടെ മോൻ തന്നെയല്ലേ അത്? നീ എന്താ അവനൊരു കൊള്ളക്കാരനെ പോലെ നോക്കുന്നത്? അല്ല, വെറുതെ. അല്ല, സംതിങ് റോങ്. നീ രാവിലെ ചായ കൊടുക്കുമ്പോ ഞാൻ ശ്രദ്ധിച്ച നിന്റെ മുഖത്ത് കണ്ടു ആ വ്യത്യാസം. എന്തെങ്കിലും അസുഖമുണ്ടോ? ഇല്ലെന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തിനാ നീ വിറയ്ക്കുന്നത്? എന്താ, എന്നോട് പറ. നമ്മുടെ ജന ജന അവൻ നമ്മുടെ ആളാ, രാത്രി മുഴുവൻ ഡ്രൈവ് ചെയ്യാവുള്ളതല്ലേ. അതിന് തയ്യാറെടുക്കുക. ശരി, വണ്ടി വിട്. എടോ, സാറിന്റെ വണ്ടി വന്ന് കണ്ടില്ലേ, ഒന്ന് വേഗാട്ടെ. സമയം എത്ര? സാർ, എടോ ഒന്ന് വേഗാട്ടെ. ആ വേഗം, വേഗം, വേഗം. 8 മണിക്ക് തന്നെ ടോൾ ഗേറ്റ് കടക്കേണ്ടതാ, ഇല്ലെങ്കിൽ ഓഫീസർ ചേഞ്ച് ആവും. ശരി. കഴുതകളും. എന്താടാ ഈ കാണിച്ച? ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണ്ടല്ലേ. ഒന്ന് പൊട്ടിയ ഈ നാട് പോലും കാണില്ല. ഓ, അവൻ തുടങ്ങി. എടാ അമീറേ, ഒന്ന് ഓഫ് ചെയ്യ്. അവനോട് പറഞ്ഞു നീ, ഇല്ലെങ്കിൽ ഗോഡൗണിലേക്ക് പോകും. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് സ്കൂളിലേക്ക് പോയിക്കോളും. ഓക്കേ, വേഗം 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 കേറ്റി ഡോർ അടയ്ക്കേ. അമീറേ, നിന്റെ ഡോർ ലോക്ക് ചെയ്തേക്ക്. ഇനി നോൺ സ്റ്റോപ്പായിട്ട് വേണം വണ്ടി പോവാൻ, മനസ്സിലായോ? അവിടെ എത്തിയിട്ട് തന്നെ വിളിക്ക്. അമീർ, ഏയ്, എന്താ ഈ കാണിക്കുന്നേ? പിടിക്ക്. കമ്മീഷൻ സാറിന് ഭക്ഷണം വന്നിട്ടുണ്ട്. ഭക്ഷണോ? ഇതിലോ? ഇതില് ഭക്ഷണം മാത്രമേ ഉള്ളൂ. സ്വീറ്റ് എല്ലാം അടുത്ത വണ്ടിയിൽ വരുന്നുണ്ട്. എവിടെ പോയി പറയ.
കമ്മീഷണർ സാറിന് ഭക്ഷണം വന്നിട്ടുണ്ട് സാർ. വന്നിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് അയക്കണോ? കണ്ടെയ്നർ ലോറിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടെയ്നറിലോ? അതെ സർ. എന്താണോ ഈ പറയുന്നത്? ഡ്രൈവറാ പറഞ്ഞത് ഇവിടെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം. ആളെവിടെ പോയി? സത്യം പറ ആ കണ്ടെയ്നർ ലോറി സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് പിന്നെ എന്തുണ്ടായത് മുതലാളി? ഇതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല മുതലാളി. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങായിരുന്നു, അപ്പൊ ഒരാൾ വന്ന് എന്റെ കയ്യും കാലും കെട്ടിയിട്ടു. അതെ ഏട്ടാ, ഇവനെ പിടിച്ച് കെട്ടിയിട്ടാ ട്രക്ക് എടുത്തു പോയത്. ഇവനെ പോലെ തന്നെ ഉണ്ടായിരുന്നു, ഇവനെ പോലെ. നമ്മളെ ആരോ ചതിച്ചതാ? പറ്റിച്ചതല്ല, വഞ്ചിക്കപ്പെട്ടതാ. 200 crores, 200 crore. ആരുണ്ടാക്കും? ആരുണ്ടാക്കും അത്? പോ പോ, എല്ലാം പോ. എന്ത് വില കൊടുത്തും ആ കണ്ടെയ്നർ തിരിച്ചു കൊണ്ടുവരണം. ആ പറയ്. ഇന്ന് രാവിലെ കളക്ടറേറ്റിന് സമീപം ഏറ്റവും അത്യാധുനിക ആയുധങ്ങളും ഉഗ്ര സ്ഫോടനശേഷിയുള്ള ബോംബുകളും പോലീസുകാർ കണ്ടെത്തി. ഇതിനേതാണ്ട് 200 crore വിലമതിപ്പുണ്ടെന്നാണ് പോലീസുകാർ കണക്കാക്കപ്പെടുന്നത്. ഏതോ അജ്ഞാതനായ ഒരു മനുഷ്യനാണ് ഈ ആയുധങ്ങളെല്ലാം കയറ്റിക്കൊണ്ടുവന്ന കണ്ടെയ്നർ ലോറി കമ്മീഷണറുടെ വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ചിട്ട് പോയത്. ആ അജ്ഞാതനായ മനുഷ്യനെ പറ്റിയും ആയുധങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവന്നു എന്നതിനെ പറ്റിയും തെളിവുകൾ ശേഖരിക്കുവാൻ ഉന്നത റാങ്കിലുള്ള അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഇതുപോലെയുള്ള ആയുധം കടത്തൽ അധികരിച്ചു വരുന്നതായി ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. ഇതിനു പിന്നിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടനയ്ക്ക് ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതിനെപ്പറ്റി വിശദീകരണം ചെയ്യാൻ അടിയന്തര ഇവനാണോ ഇതൊക്കെ ചെയ്തത്? ഇത്ര ചെറുപ്പത്തിലെ ഇവൻ ഇങ്ങനെയൊക്കെ ആയല്ലോ. ഐ കൻ ബിലീവ് ഇറ്റ്. ഒറ്റ വർഷം കൊണ്ട് എത്ര വലിയൊരു ഗ്യാങ് അവൻ ഉണ്ടാക്കിയത്! പാരലായിട്ട് അവനൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവൻ ഒറ്റ ഒരുത്തനാണ് അതിന്റെ മാസ്റ്റർ ബ്രോയിൻ. ബാക്കിയുള്ളവരെല്ലാം ഇവന്റെ വെറും സിബന്ധികളാണ്. യെസ്, മിസ്റ്റർ രാജശേഖർ, നമ്മൾ അന്വേഷിച്ചിരുന്നവനെ കണ്ടെത്തി. ഇന്റലിജൻസ് ബ്യൂറോ സമർത്ഥമായി തന്നെ ട്രേസ് ചെയ്തു. ആളാരാന്നറിയണ്ടേ? സീ ദിസ്. സാർ, ഇവൻ, സാർ, ഇവൻ എൻ്റെ ബ്രദറാ സാർ. സ്വാമിനാഥൻ, ഇത് കണ്ടില്ലേ? സാർ, സാർ, വാട്സ് ഗോയിങ് ഓൺ? സാർ, സാർ, ഹീസ് മൈ ബ്രദർ സാർ. യെസ്, ഓഫ് കോഴ്സ്, നിങ്ങളുടെ ബ്രദർ തന്നെയാ. ജനാർദ്ദനൻ MT. നോ നോ സാർ, ഇതെന്തോ അബദ്ധം പറ്റിയതാ. തീർച്ചയായിട്ടും ആള് മാറിയതാ സാർ. അവനൊന്നും അറിയില്ല, അവന് പടക്കം പോലും പേടിയ സാർ. ആർക്ക്? ഇവനോ? ഇവനാ? ഇവൻ സ്വാമി, വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ. യെസ്, എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. ഇവൻ ഇങ്ങനെയൊക്കെ മാറിയെന്നറിഞ്ഞത് എനിക്കും ഒരു ഷോക്കായിരുന്നു. ബട്ട് ഓൾ ഇൻഫർമേഷൻസ് ആർ ലീഡിംഗ്, ഇറ്റ്സ് ട്രൂ. നിങ്ങൾ DC, നിങ്ങളുടെ അച്ഛൻ ജഡ്ജ്, ആ ഇൻഫ്ലുവൻസ് അവൻ യൂസ് ചെയ്തു. വീട്ടിലിരുന്ന് നിങ്ങളുടെ മൂവ്മെന്റ്സ് എല്ലാം അവൻ മനസ്സിലാക്കി സമർത്ഥമായത് ഉപയോഗിച്ചു. നോ സർ, എ ബെസ്റ്റ് ഫ്രണ്ട് മേക്സ് എ വേഴ്സ്റ്റ് എനിമി. നിങ്ങളുടെ വീട്ടിൽ താമസിച്ച് നിങ്ങൾ ആരും അറിയാതെ അവൻ പ്രവർത്തിച്ചു. എന്നാൽ നിങ്ങൾക്കത് കണ്ടുപിടിക്കാനും കഴിഞ്ഞില്ല. ഇറ്റ്സ് എ ബ്രില്ല്യന്റ് മൂവ് അല്ലേ? സോറി മിസ്റ്റർ രാജശേഖർ, നമുക്ക് എല്ലാവർക്കും നാണക്കേടാണ്. നിങ്ങൾ എങ്ങനെ ഇത് ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ മിസ്റ്റർ ശർമ്മ ഈ കേസ് കൈകാര്യം ചെയ്യട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസം ലീവ് എടുക്കാം. സോറി സർ, ഐ ക്യാൻ ഫേസ് ഇറ്റ്. സെന്റിമെന്റ്സ് എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞാൻ യൂണിഫോം അണിഞ്ഞത്. ഐ വിൽ ഗെറ്റ് ജന വിദിൻ അവേഴ്സ്, ഡെഡ് ഓർ അലൈവ്. എന്ത് സംഭവിച്ചാലും ജനയെ കണ്ടുപിടിച്ച് സാറിന് മുമ്പിൽ എത്തിക്കും ഞാൻ. എന്നെ ഒന്നും ചെയ്യില്ലേ? എനിക്കൊന്നും അറിയത്തില്ല. എന്നെ ഒന്നും ചെയ്യില്ലേ? ആയുധം കൊണ്ടുപോയ കണ്ടെയ്നർ ലോറി
കമ്മീഷൻ ഓഫീസിൽ അങ്ങനെ എത്തിയത്? എങ്ങനെ എങ്ങനെ അവിടെ എത്തിയത് പറ. എനിക്കറിയത്തില്ല സാർ, എന്റെ മക്കളാണ് സത്യം, എനിക്കറിയത്തില്ല. എന്താണ് ഇതെല്ലാം? എന്താ ഇത്? പറയണം, എന്താണ് ഇങ്ങനെ ചെയ്തത്? എന്താ പറ്റി നിനക്ക്? ഇവിടെ എന്തെല്ലാം തെറ്റുകൾ നടക്കുന്നു അത് കണ്ടിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. ഞാൻ മാത്രം ജീവിച്ചാൽ മതിയെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് ആയുധം കയ്യിലെടുക്ക. അതേ ആയുധം ഒരിക്കൽ നിനക്കെതിരെ വരും, അപ്പൊ എന്ത് ചെയ്യും? വേണ്ട ജന, വിട്ടേക്ക്. നിനക്ക് ഒറ്റയ്ക്ക് എത്ര പേരെ രക്ഷിക്കാൻ കഴിയും? എട ജന, എന്റെ അവസ്ഥ നീ മനസ്സിലാക്ക്. ഡിപ്പാർട്ട്മെന്റിന് നീ നോട്ടപ്പുള്ളിയാ. പ്ലീസ് ജന, സറണ്ടർ ആവ്. ആ എനിക്കെന്തെങ്കിലും ആവുന്നല്ലേ ഏട്ടൻ പേടിക്കുന്നത്? മറ്റുള്ളവരെ കഷ്ടം ആരാ കാണുന്നത്? അവരും മനുഷ്യരല്ലേ, അവർക്കും ചോദിക്കാൻ ആള് വേണ്ടേ? അതിനാ എടാ, നിനക്കൊരു കുടുംബമുണ്ട്, അച്ഛൻ അമ്മ ഞാൻ എല്ലാരും ഉണ്ട്. ഞങ്ങൾക്ക് നീയാ പ്രധാനം, നിന്റെ ജീവിത പ്രധാനം. ആര് പോയാ നിനക്കെന്താ? എടാ എനിക്കറിയാം ഈ ക്രിമിനൽസ് അത്ര ഡേഞ്ചർ ആണെന്ന്. അവരുടെ കൂടെ ഇങ്ങനെ പോയാൽ നിനക്ക് തിരിച്ചു വരാൻ കഴിയില്ല. തിരിച്ചു വരണ്ട, ഞാൻ ആരുടെ ഔദാര്യത്തിലല്ല ജീവിക്കുന്നത്. എനിക്ക് മോളും കീഴും നോക്കാനില്ല. എന്റേതായ വഴിയിലൂടെ ഞാൻ പോയിക്കൊണ്ടേയിരിക്കും. ആര് തടയാൻ വന്നാലും ഞാൻ അതിനെ മറികടക്കും. എന്റെ അവസാന ശ്വാസം വരെ ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും. ഞാനൊരു പോലീസ് ഓഫീസറായിട്ടല്ല, നിന്റെ ഏട്ടനായിട്ട് പറയാ. ആരും എന്റെ ജീവൻ രക്ഷിക്കാൻ വരണ്ട, എന്നെ രക്ഷിക്കാൻ എനിക്കറിയാം. ആരുടെ ഔദാര്യം എനിക്ക് വേണ്ട. ജനയാ പറയുന്നത്. അവര് നിന്നെ പറ്റി പറഞ്ഞു ചോദിച്ചിട്ടോ മരിക്കുന്നവരെ ജനാ പോകരുത്. വേണ്ടടാ, ഞാൻ പറയുന്ന കേക്ക്. വേണ്ട ജനാ, പോകരുത്. സ്റ്റോപ്പ് ജനാ. Oh!
ഒന്നുമില്ല. പോയി, എല്ലാം പോയി. ജനാ, ജനാ, ജന ആരാണെന്ന്? ആരാടാ ജന? ആരാ ജന? ജന ആരാന്ന്? ആരാടാ ജന? പറയ്, ആരാ ജന? ജന, ജന, ജന! എന്റെ ബ്രദർ തന്നെയാ, ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല. ഹലോ, എടാ ഡി സി, ജന നിന്റെ ബ്രദറാ അല്ലേ? കൊന്നൂടാ, എന്റെ അനിയനവൻ കൊന്നു. പകരത്തിന് പകരം വിടില്ല ഞാൻ. ഹലോ, വിടില്ലടാ. ആരാ, ആരാ നീ? എല്ലാത്തിനും ജീവൻ എനിക്ക് വേണം, എല്ലാത്തിനും ഞാൻ തീർക്കും. കളി തുടങ്ങാൻ പോകുന്നുള്ളൂ. നിന്റെ വീട്ടിൽ കയറി വെക്കാൻ പോവാ ഞാൻ. ബോംബ് വെക്കാൻ പോവാ. ബോംബ്, ബോംബ്, ബൂം. ആരാടാ നീ? ഹലോ, അമ്മേ, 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 ജന, അമ്മേ! എന്താ, എന്താടാ? വേഗം ഇറങ്ങ്. എന്തോ ടീ? അതൊക്കെ പറയാം. അച്ഛനെന്തേ? അച്ഛാ, എവിടെ? പറയാം അമ്മേ. അച്ഛൻ എവിടെ പോയി? അച്ഛാ, രാജാ, മോനെ, രാജാ, മോനെ, രാജാ, രാജാ. ജീവനുണ്ട് സ്വാമി, അച്ഛൻ പിടിക്കേ. അച്ഛാ,
അവന്റെ അച്ഛനെ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റിയുള്ളൂ. ഭരതൻ ശിക്ഷിക്കപ്പെട്ടു, ജയിലഴിക്കുള്ളിലായി. എന്നാൽ ജനയ്ക്കെതിരെ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല. അച്ഛൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി ജന വളരെ അകലെ ഒരു ഗ്രാമത്തിലേക്ക് പോയെന്നാ പറഞ്ഞത്. എന്നാൽ ആ ഗ്രാമം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ജന ഞങ്ങൾക്ക് വേണ്ടിയാ അവൻ്റെ കുടുംബത്തെ പോലും നഷ്ടപ്പെടുത്തിയത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും കുടുംബമായി ജീവിക്കാൻ പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇറങ്ങണ്ടോ? പത്ത് വർഷമായി റോഡ് അതുപോലെ തന്നെയുണ്ട്. ബാക്കിയുള്ള എന്റെ നടുവോടി മോളെ, കൊച്ചിലെ പള്ളിക്കൂടത്തിൽ പോവാന്ന് പറഞ്ഞ് ഇവിടെ വന്നിച്ച് വട്ട് കളിക്കുമായിരുന്നു. വല്യച്ഛനാണെങ്കിൽ ജോലിക്ക് പോവാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ചീട്ട് കളിക്കുമായിരുന്നു. രണ്ടുപേരും കണക്കാം. മോളെ, ബോംബെയിലെ ജനയുടെ കഥകളൊക്കെ നിനക്കറിയാവുന്ന കാര്യം ഇവിടെ ആരോടും പറയാൻ നിൽക്കണ്ട. ജനയോട് പോലും മനസ്സിലായോ? അല്ല, ഇത് ആരാ വന്നിരിക്കുന്നത്? വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞതുപോലില്ലല്ലോ. എന്താ ഞാനിപ്പോ പറയാ? എന്തിനാ അവരെ വിളിക്കുന്നത്? പറഞ്ഞിട്ട് വന്നാ നീ എന്നാ ചെയ്യുവായിരുന്നു? ഒരു ബോട്ടിന് മേടിച്ച് ആവശ്യത്തിനടിച്ച് പാമ്പായിട്ട് കിടന്നിട്ട് ആ കാച്ച് നീ എന്റെ അടുത്ത് മേടിക്കായിരുന്നു. നടക്കുവോ? സാറേ, ഇവിടെ നിന്നാ മതി, ഞാൻ വണ്ടി എടുത്തു വരാൻ പറയാം. പത്തടിയല്ലേ നടക്കാനുള്ളൂ, അതിനെതിരെ വണ്ടി വന്ന് ഇറങ്ങിയതുള്ളൂ. അപ്പൊ തന്നെ തുടങ്ങി അവൻ. മോൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, കൊച്ചങ്ങൊന്നും ദേഷ്യപ്പെടുന്നില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്താ വരുന്നുണ്ടെന്നാ തോന്നുന്നത്? എന്താ മോൾക്ക് എന്തോ തനിച്ച് സംസാരിക്കണ്ടെന്ന്. എന്താ സംസാരിക്കേണ്ടത്? ഒന്നുമില്ല, അത് ഞാൻ ഇനി ബോംബെക്ക് പോകുന്നില്ല, ഇവിടെ തന്നെ നിക്കാന്ന് വിചാരിക്കുന്നു. വീട്ടിലൊക്കെ പറഞ്ഞു. അതെന്തിനാ? അല്ല, നിങ്ങളും അറിഞ്ഞിരിക്കണ്ടേ, അതുകൊണ്ടാ. മുത്തശ്ശി അമ്മയൊക്കെ സമ്മതിച്ചു, അവർക്കൊക്കെ സന്തോഷ. അച്ഛൻ മാത്രം അച്ഛനോട് സോപ്പിട്ട് കാര്യങ്ങൾ പറഞ്ഞ ശരിയാവും. അച്ഛനെ സമ്മതിക്കും, കുറച്ച് സമയം എടുക്കും, സംസാരിച്ച് ശരിയാക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിയാവും. എനിക്ക് നിങ്ങളെ കാണാതെയും സംസാരിക്കാതെയും പറ്റുന്നേ ഇല്ല. ഭയങ്കര ടെൻഷൻ, ഉറക്കം പോലും വരുന്നില്ല. എപ്പൊ നോക്കിയാലും എന്റെ ചിന്തയായിരുന്നു. നിങ്ങളെ കണ്ട ഉടനെ എന്റെ എല്ലാ ടെൻഷനും പോയി. അങ്ങളും എന്നെ ഒത്തിരി കളിയാക്കി. അത്രക്ക് സ്നേഹമാണോന്ന്? ഇന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോ. എന്തിനാ ഇപ്പോ ഉടനെ കൂട്ടിക്കൊണ്ടുപോ? എത്ര ആഗ്രഹം, വേഗം കൊണ്ടുപോ. ഓടാ. എന്തിനാ വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെട്ടെ?
നീ ജയിച്ചെന്ന് കരുതി, ജയിച്ചെന്ന് വിചാരിച്ചോ? ഇല്ല ഇല്ലടാ, ഒന്നും അവസാനിച്ചിട്ടില്ല. എനിക്ക് മരണമില്ല, ഇപ്പോഴും എനിക്ക് ജീവനുണ്ടടാ. അത് മതിയടാ നിന്റെ വംശത്തെ അവസാനിപ്പിക്കാൻ. മരിക്കില്ലടാ ഞാൻ, മലയ മലയടാ ഞാൻ. നിർത്തടാ, എന്ത് മല, എന്ത് മലയടാ? മല ഇടിഞ്ഞ കല്ല് കല്ല് പൊഴിഞ്ഞ മണ്ണാണടാ. നിന്റെ വിധി ഞാൻ എഴുതും, ഞാൻ എഴുതും. Thank you.